بسم الله الرحمن الرحيم. الحمد لله رب العالمين، وصلى الله وسلم وبارك على سيدنا محمد وآله وصحبه أجمعين، أما بعد. بسم الله ما شاء الله كان وما لم يشأ لم يكن، ولا حول ولا قوة إلا بالله العلي العظيم. اللهم إني أعوذ بك من شر نفسي ومن شر كل دابة أنت آخذ بناصيتها، إن ربي على صراط مستقيم. ചുമാദരമുള്ള സദാത്തുക്കളെ, ഉലമാക്കളെ, സംഘടന സ്ഥാപന മേധാവികളെ, പ്രവർത്തകരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, സയ്യിദുനാ ദാഹിറുൽ ഹദൽ തങ്ങളുടെ ഉറൂസിനോടനുബന്ധിച്ച് നടക്കുന്ന മുൽത്തക്കന്നൂർ എന്ന സെഷനിൽ ഒരു അല്പസമയം മുൻകാല പണ്ഡിതന്മാരുടെ പഠന ഗവേഷണ മാതൃകകൾ നമുക്ക് പാഠമാക്കുകയും മാതൃകയാക്കാവുകയും ചെയ്യുന്ന ചില ഉദാഹരണങ്ങൾ മാത്രം ഇവിടെ പരാമർശിക്കാമെന്നാണ് കരുതുന്നത്. സമകാലികമായ ആലിമീങ്ങളുടെ കർമ്മ മേഖല അനുദിനം മാറിക്കൊണ്ടിരിക്കുകയും പ്രശ്നങ്ങൾ പുതിയതായി വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ആ പ്രശ്നങ്ങളിൽ അതിൻ്റെ പരിഹാരം കാണുന്നതിനും ആവശ്യമായ അടിസ്ഥാന ഗ്രന്ഥങ്ങൾ മുത്താല ചെയ്യുകയും അത് വിശദീകരിക്കാൻ അറിയുന്ന പണ്ഡിതന്മാരെ കണ്ടെത്തി ചിലപ്പോൾ ദിവസങ്ങളോ മാസങ്ങളോ യാത്ര ചെയ്ത് അതന്വേഷിച്ച് കണ്ടെത്തുകയും ഉപകാരപ്രദമാക്കുകയും ചെയ്ത നിരവധി പണ്ഡിത മഹത്തുക്കളുടെ ഉദാഹരണങ്ങൾ നമ്മുടെ പൂർവികന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സമകാലിക ചർച്ചകൾ എന്ന് പറഞ്ഞാൽ വരുന്ന റമദാനിനോടനുബന്ധിച്ച് കാലികമായ ഒരുപാട് ചോദ്യങ്ങൾ വരാറുണ്ട്. വളരെ വ്യാപകമായി ഇന്ന് ചോദിക്കപ്പെടുന്ന ഒരു ചോദ്യം ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ രോഗബാധിതനായി കിഡ്നിക്ക് തകരാറ് പറ്റി ആഴ്ചയിൽ പല ദിവസങ്ങളിൽ അൽ-ഗസീലു കില്ലിയ അഥവാ ഡയാലിസിസ് എന്ന ശുദ്ധീകരണ പ്രക്രിയക്ക് വിധേയമാകേണ്ടി വരുന്ന രോഗികൾ, അവരുടെ ജീവൻ നിലനിൽക്കുന്നത് തന്നെ ആ ഡയാലിസിസിലൂടെയാണ്. അത് ചിലപ്പോൾ ആഴ്ചയിൽ പല ദിവസങ്ങളിൽ വേണ്ടി വരുന്നു. ഇത്തരം രോഗികൾ നോമ്പുകാലത്ത് നോമ്പെടുത്തുകൊണ്ട് ഡയാലിസിസിന് വിധേയമാകാമോ? അതല്ല, രാവിലെ പകൽ സമയങ്ങളിൽ ഡയാലിസിസ് വിധേയമാകാൻ പാടില്ല എന്ന് പറഞ്ഞാൽ നിർബന്ധിതാവസ്ഥയിൽ അങ്ങനെ ചെയ്യേണ്ടി വരുന്നവരുടെ വിധി എന്താകും? കിടപ്പ് രോഗികളെ പോലെ അവർക്ക് നോമ്പ് നിർബന്ധമില്ല, മുദ്ദു കൊടുത്താൽ മതി എന്ന് പറയാമോ എന്ന ചർച്ചകൾ നമ്മുടെ ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളിൽ ചോദ്യങ്ങൾ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മറുപടികൾ ആയി വരുന്നതേ ഉള്ളൂ. അപ്പൊ ഇത്തരം വിഷയങ്ങളിൽ നമുക്ക് അന്വേഷണം നടത്തുമ്പോൾ പൂർവികന്മാരായ നമ്മുടെ പണ്ഡിതന്മാർ
എങ്ങനെ വിഷയങ്ങൾ കൊണ്ടുപോയി എന്ന് അന്വേഷിക്കേണ്ടി വരും. ഞങ്ങളുടെ മർക്കദുസ് സഖാവ സുന്നിയിലെ പഠനകാലത്ത് അവിടുത്തെ സദറു മുദരീസും മഹാപണ്ഡിതന്മാരുടെ ഗുരുവുമായിരുന്ന ഷെയ്ഖുന ഇബ്ബിജി അലി ഉസ്താദ് കുറ്റിക്കാട്ടൂർ നബറല്ലാഹു മർക്കദഹു, ഷെയ്ഖുന കാന്തപുരം ഉസ്താദിന്റെയും മടവൂർ ഉസീം വലി അവരുടെയും അതുപോലെ ഉന്നതരായ നിരവധി പണ്ഡിതന്മാരുടെ ഗുരുവര്യര്. ഉസ്താദ് അവർകൾ പല വിഷയങ്ങളെക്കുറിച്ചും ആഴത്തിലുള്ള ചർച്ചകൾക്ക് സജീവമായി പ്രോത്സാഹനം നൽകുകയും അതിന്റെ വിധികൾ ഇന്ന രീതിയിൽ മനസ്സിലാക്കണമെന്ന് നമുക്ക് സൂചിപ്പിച്ചു തരികയും ചെയ്യും. ഒരിക്കൽ ഉസ്താദ് അവർകളുടെ മഹല്ലി ക്ലാസ്സിൽ ഞങ്ങളിങ്ങനെ പഠനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ഓഫീസിൽ നിന്നുള്ള ഒരു പ്യൂണ് വന്നിട്ട് പറഞ്ഞു, പി എ ഉസ്താദ് മരണപ്പെട്ടു പോയി എന്ന് വാർത്ത അറിയിച്ചു. ഉസ്താദ് അവർകൾ ഇന്നായില്ലായോ ഇന്നായില്ലായ റാജു എന്ന് പറഞ്ഞതിന് ശേഷം പറഞ്ഞു, കഴിഞ്ഞ ആഴ്ച ഒരു മിമ്പറിന്റെ മസല പറഞ്ഞുകൊണ്ട് എന്റെ അടുത്തേക്ക് ചോദ്യം വന്നിരുന്നു. അപ്പോ ജാമിയ സയദിയുടെ പ്രിൻസിപ്പാളും കാഞ്ഞങ്ങാട് സംയുക്ത കാളിയുമായിരുന്ന പി എ അബ്ദുള്ള മുസ്ലിയാർ മട്ടന്നൂർ എന്ന പി എ ഉസ്താദ് ആണ് ഇത് എന്ന് വിചാരിച്ചിട്ടാണ് ഉസ്താദ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ മിമ്പറിന്റെ മസല എന്താണെന്ന് ഉസ്താദ് വിശദീകരിച്ചു. ഇപ്പോൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന മിമ്പറുള്ള ഒരു പള്ളിയിൽ ആരോ സംഭാവന കൊടുത്ത വകയിൽ പുതിയ ഒരു മിമ്പർ അവിടെ പണികഴിച്ച് എത്തി. അപ്പൊ പുതിയ മിമ്പർ എത്തിക്കഴിയുമ്പോ പഴയ മിമ്പർ ഉപയോഗയോഗ്യമാണല്ലോ, അത് ഒഴിവാക്കാൻ കാരണങ്ങളൊന്നുമില്ല. അപ്പോൾ പിന്നെ ഈ പുതിയ മെമ്പർ ഉപയോഗിക്കാൻ പറ്റുമോ, അല്ല പഴയതിന് തന്നെയാണോ സ്ഥാനം നൽകേണ്ടത് എന്നായിരുന്നു അവിടെ മഹാനായ പി എ ഉസ്താദ് അവർകളുടെ ചർച്ച എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കുറച്ചു കഴിഞ്ഞപ്പോ വിവരം വന്നു, മഹാനായ കാഞ്ഞങ്ങാട് കാളി ആയ പി എ ഉസ്താദ് അല്ല മരണപ്പെട്ടത്, മറിച്ച് കുമ്പള കുമ്പൂലിൽ ദർസ് നടത്തുന്ന പി എ അഹമ്മദ് മുസ്ലിയാർ എന്ന പി എ ഉസ്താദാണ് മരണപ്പെട്ടിരിക്കുന്നത് എന്ന് കുറച്ചു കഴിഞ്ഞപ്പോ വിവരം കിട്ടി. പിന്നെയും വർഷങ്ങൾ കഴിഞ്ഞ് 95 ഞാൻ സയദിയിൽ ഉസ്താദായി ചേർന്നതിന്റെ പിറ്റത്തെ വർഷമാണ് മഹാനായ മട്ടന്നൂർ പി എ ഉസ്താദ് വഫാത്താവുന്നത്. അപ്പോ രണ്ടുപേരും ഉന്നതന്മാരായ പണ്ഡിതന്മാരാണ്. ഉള്ളാളത്ത് കാളി തുഹ്ഫ ദർസ് നടത്തിയിരുന്ന ഇമ്പിച്ചാൽ ഉസ്താദുമായി അവർക്ക് ബന്ധമുണ്ട്. അപ്പൊ ഇത്തരം അന്വേഷണങ്ങളിൽ താൻ സ്വയം കണ്ടെത്തിയതിൽ നിർത്താതെ മറ്റു പണ്ഡിതന്മാരുമായി ചർച്ച ചെയ്ത് വിഷയങ്ങളിലേക്ക് തീരുമാനമെത്തുക എന്ന രീതിയിലാണ് അവർ ഈ വിഷയം ചർച്ച ചെയ്തത്. അപ്പൊ ഉസ്താദ് എന്നിട്ട് പറഞ്ഞു, പുതിയ മെമ്പറാണ് ഇവിടെ മസ്ലഹത്തെങ്കിൽ അത് ഉപയോഗിക്കാം, പക്ഷെ ആ പഴയത് ഉപയോഗ്യമായതുകൊണ്ട് അത് ആവശ്യമുള്ള സ്ഥലത്തേക്ക് കൊടുക്കണം. പഴയ പള്ളിയുടെ ഓടും മറ്റു ഫർണിച്ചറും ഒക്കെ ഉപയോഗിക്കാറുള്ളത് പോലെ എന്ന് ഞങ്ങൾക്ക് വിശദീകരിച്ചു തരികയും ചെയ്തു. ഇതുപോലെ
യാത്രകളിൽ മഹനായ ഇബ്ബിച്ചാലി ഉസ്താദ് അവർകൾ വളരെ ലളിതമായ വേഷധാരിയായിരുന്നു. കണ്ടാൽ ഒരു സാധാരണ പണ്ഡിതനല്ല, ഒരു വെറും നാടനായ ഒരാളാണ് എന്ന് തോന്നുന്ന തരത്തിലുള്ള വേഷമാണ്. അതിനു പുറമെ യാത്രയാകുമ്പോൾ പ്രത്യേകിച്ച് ഒരു നാടൻ മുണ്ടെടുത്ത് ഈ തലക്കെട്ടിന് മുകളിലും കൂടി കെട്ടിയാൽ നമ്മൾ അങ്ങാടിയിലൊക്കെ കാണുന്ന ഒരു സാധാരണ ഒരാള് എന്ന് തോന്നും. അങ്ങനെ മൗലാന അഹമ്മദ് കോയ ശാലിയാത്തി നബറല്ലാഹു മർക്കദഹു അവരുടെ അടുത്ത് സിയാറത്തിന് പോകുമ്പോൾ അതിൻ്റെ കൂടെ പോകാൻ എനിക്കൊരു അവസരം കിട്ടി. ശാലിയാത്തി അവരുടെ ഒരുപാട് മധുഹൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, ഇതുപോലെ അറിഞ്ഞവരിൽ നിന്നുള്ള വിശദീകരണമാണ് നമുക്കവിടെ പ്രധാനപ്പെട്ട അവലംബം. ഇങ്ങനെ നാം മഹാന്മാരുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഞാൻ സൂചിപ്പിച്ചതുപോലെ ജാമിയ സയ്യിദിൽ വന്ന തൊട്ടടുത്ത മാസങ്ങളിൽ ഞങ്ങളുടെ സ്ഥാനമായ തൃക്കരിപ്പൂർ ഭാഗങ്ങളിൽ ഒരു പുതിയ ഖാളിയെ നിയമിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ച വന്നു. അവിടെ ഒരു സംയുക്ത ജമാഅത്തൊക്കെ ഉണ്ടായി. പല മഹല്ലുകളും ഖാളി ഉണ്ടായിരിക്കെ തന്നെ പുതിയൊരു ഖാളിയെ നിയമിക്കാൻ, അപ്പൊ ഈ ഖാളി ഉള്ളിടത്ത് പുതിയൊരു ഖാളിയെ നിയമിക്കാൻ പാടുണ്ടോ, എങ്ങനെയാണ് അതിന്റെ രീതികൾ? അപ്പൊ ഒരു സംയുക്ത ജമാഅത്തും അതിനുള്ള ഒരു ഭരണഘടനയൊക്കെ ഉണ്ടാക്കിയിട്ട് അതിന്റെ കീഴിലാണ് ഈ ഖാളിയെ നിയമിക്കുന്നത്. അപ്പോൾ ഉള്ള ഖാളിയെ ഒഴിവാക്കിയിട്ട് ഒരു ഖാളിയെ നിയമിക്കുക എന്ന ചർച്ച പണ്ഡിതന്മാർക്കിടയിൽ സജീവമായി. ചിലയിടത്തെല്ലാം ആവശ്യമെങ്കിൽ നാട്ടു പ്രമാണിമാർക്ക് ഖാളിയെ ഒഴിവാക്കാം എന്ന ഒരു ചർച്ച ചില രാഷ്ട്രീയ സാംസ്കാരിക ആളുകൾക്ക് മുൻതൂക്കമുള്ള ഇടങ്ങളിൽ പ്രചരിക്കുകയും ചെയ്തു വന്നപ്പോൾ അങ്ങനെ ജംഉ കലിമത്ത് അഥവാ ഐക്യം, ഐക്യത്തിനു വേണ്ടി അഹ്ലുൽ ഹല്ലി വൽ അഖ്ദിന് ഖാളിയെ പിരിച്ചുവിടാം എന്ന ഒരു ഫത്വ നമ്മുടെ ബിഗിയത്തുൽ മുസ്തർശിദീൻ പോലുള്ള കിതാബുകളിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. അപ്പൊ അത് ഇത്തരം ആളുകൾ അവലംബമാക്കുന്നു. അങ്ങനെ ഞങ്ങളുടെ നാട്ടിൽ പ്രശ്നം വന്നതുകൊണ്ട് കാഞ്ഞങ്ങാട് സംയുക്ത ഖാളിയായിരുന്ന പി ഉസ്താദ് അവരുടെ ഖാളി ഹൗസിൽ കാഞ്ഞങ്ങാട് ഒരു വൈകുന്നേര സമയത്ത് ഞാൻ വ്യാഴാഴ്ച നാട്ടിൽ പോകുമ്പോൾ അവിടെ ഇറങ്ങി. ഇപ്പൊ മഹാനവർക്ക് മുമ്പിൽ ഞങ്ങളുടെ നാട്ടിലെ പ്രശ്നങ്ങളൊക്കെ അവതരിപ്പിച്ചു. അപ്പൊ ഉള്ള ഖാളിയെ ഒഴിവാക്കിയിട്ടാണ് പുതിയ ഖാളിയെ നിയമിക്കേണ്ടത് എന്ന് പറഞ്ഞപ്പോ ബിഗിയയിലുള്ള ആ ഫത്വ ളൈഫാണ്, അങ്ങനെ ഖാളിയെ നിയമിക്കാൻ പറ്റില്ല. ഫിഖ്ഹിൽ പറഞ്ഞ കാരണങ്ങളാൽ ഒന്നുകിൽ ഖാളി സ്വയം ഒഴിവാവുകയോ മരണപ്പെടുകയോ അദ്ദേഹം നിഷ്കാസിതനാവുന്ന കാരണങ്ങൾ ഉണ്ടാവുകയോ ചെയ്താലല്ലാതെ അങ്ങനെ ഖാളിയെ മാറ്റാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞ് മഹാനവർകൾ വിശദീകരിച്ചു. ഈ ചിത് അർസ് ചെയ്യാൻ വേണ്ടി ഞങ്ങളുടെ മഹല്ലിൽ തൊട്ടടുത്ത ആഴ്ചകളിൽ മഹല്ല് കമ്മിറ്റിയുടെ സജീവമായി യോഗം വിളിക്കുകയും മദ്രസ ഹാളിൽ എല്ലാവരും കൂടി ചേർന്ന് ഈ വിഷയത്തിൽ ചർച്ച തീരുമാനിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ വലിയ പണ്ഡിതന്മാരുള്ള സദസ്സിൽ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, പക്ഷേ ഈ ഒരു ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഞാൻ അവിടെ ഒരു ചോദ്യം ഉന്നയിച്ചു. ഖാളി ഉള്ളിടത്ത് ഒരു പുതിയ ഖാളിയെ നിയമിക്കുന്നത് സാധുവാകുമോ? അപ്പൊ ആ ചോദ്യം സജീവമായി അവിടെ ചർച്ചയ്ക്ക് എടുക്കപ്പെടുകയും അങ്ങനെ ഒരു പുതിയ ഖാളി വേണ്ടതില്ല എന്ന് ഭൂരിപക്ഷ അടിസ്ഥാനത്തിൽ അവിടെ തീരുമാനമാവുകയും ചെയ്യുകയാണ് അന്നുണ്ടായത്. യഥാർത്ഥത്തിൽ രാഷ്ട്രീയ സാംസ്കാരികപരമായി അവർക്ക് അനുകൂലമുള്ള ഖാളിയാണ് പുതുതായി വരാൻ പോകുന്നത്. എങ്കിലും മസല ഇങ്ങനെ ആയതുകൊണ്ട്
അതിപ്പോ തൽക്കാലം വേണ്ടതില്ല. അപ്പൊ നമുക്കത് അവിടെ ഉന്നയിക്കാൻ കഴിയുന്നത് അത് കൃത്യമായി മനസ്സിലാക്കി അതിൻ്റെ പ്രബലമായ വിധി ഏതാണ് എന്നും ലൈഫ് ഏതാണെന്ന് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന പണ്ഡിതന്മാരുമായി നാം ബന്ധപ്പെടുമ്പോഴാണ് അതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. പിന്നെ നമുക്കത് മറ്റവസരങ്ങളിൽ ഉപയോഗിക്കാനും എളുപ്പമായിരിക്കും. ഇത് ഞാൻ ഉദാഹരണമായിട്ട് പറഞ്ഞത് വിജ്ഞാന അന്വേഷണ മേഖലകളിൽ നമ്മുടെ മുന്നിലും നിരവധി പ്രശ്നങ്ങളും അതിൻ്റെ അന്വേഷണ മാർഗങ്ങളും തുറന്നു കിടക്കുന്നുണ്ട് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ്. മഹാന്മാരായ ഫുഖഹാക്കളും ഹദീസ് പണ്ഡിതന്മാരും അവരുടെ ജീവിതയാത്രകളിൽ നടത്തിയ അന്വേഷണങ്ങളുടെ കഥകൾ പൂർവകാല ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാം. ഇമാമുൻ ഷാഫിഈ റളിയല്ലാഹു അൻഹു തന്റെ സമകാലികരെക്കാളെല്ലാം പ്രഗത്ഭമായി എല്ലാ ഇസ്ലാമിക വിജ്ഞാന മേഖലകളിലും പ്രാഗൽഭ്യം പ്രകടിപ്പിക്കുകയും വിശുദ്ധ ഖുർആൻ ഹദീസിൽ നിന്ന് എങ്ങനെയാണ് ഫിഖ് ലഭിക്കുന്നത് എന്നതിൻ്റെ ഒരു നിദാന ശാസ്ത്രം അഥവാ ഉസൂലുൽ ഫിഖ് എന്നത് കൃത്യമായി അതിനെ നിർവചിച്ചുകൊണ്ട് ഉസൂലുൽ ഫിഖിന്റെ വാലിഉ അതിൻ്റെ നിർവാതാവ് എന്ന് പറയപ്പെടാവുന്ന സ്ഥാനത്തിന് അർഹരാവുകയും ചെയ്തവരാണ് നമ്മുടെ ഇമാമായ ഇമാമുൻ ഷാഫിഈ റളിയല്ലാഹു അൻഹു. മഹാൻ അവരുടെ റിസാല എന്ന കൃതി ഈ രംഗത്ത് വളരെ പ്രസിദ്ധമാണ്. അതോടൊപ്പം മഹാൻ അവർകൾ സാധാരണക്കാരായ ജനങ്ങളുമായുള്ള ബന്ധം ഒരിക്കലും വിട്ടിരുന്നില്ല. ജനങ്ങളുടെ ചർച്ചകളെ പ്രോത്സാഹിപ്പിക്കുകയും അവർക്ക് വിഷയങ്ങളിൽ മറുപടി കിട്ടുന്ന തരത്തിൽ വിഷയങ്ങൾ വിശദീകരിച്ചു കൊടുക്കുകയും ചെയ്യുക മഹാനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹുവിന്റെ പതിവായിരുന്നു. വളരെ പ്രസിദ്ധമായ ഒരു കഥ, മഹാൻ അവർ ഹറമിൽ ഇരിക്കുമ്പോൾ പ്രഖ്യാപിച്ച ഒരു പ്രഖ്യാപനം, നിങ്ങൾക്ക് എന്ത് വിഷയമുണ്ടെങ്കിലും എന്നോട് ചോദിക്കാം. അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ മുൻനിർത്തി ഞാൻ നിങ്ങൾക്ക് അതിന്റെ മറുപടി വിശദീകരിക്കും. നിങ്ങളോട് ഒന്നും ചോദിക്കുകയില്ല, ഞാൻ നിങ്ങൾക്ക് ഉത്തരം പറഞ്ഞിട്ടല്ലാതെ ബി കിതാബില്ല, അള്ളാഹുവിന്റെ കിതാബ് കൊണ്ട് എന്നാണ് പ്രഖ്യാപനം. അതിൽ തന്നെ നാം കാണുന്ന ദൃഷ്ടിയല്ല ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പോലുള്ള മുജ്തഹിദുകളുടേത് എന്ന് വളരെ വ്യക്തമാണ്. അപ്പോൾ അവിടെ ചോദിച്ച പ്രസിദ്ധമായൊരു ചോദ്യം ഫവായിദ് മക്കിയയിലും അതിന്റെ മുഖ്തസറിലും നിങ്ങളൊക്കെ കേട്ടതാണ്. നല്ല സന്ദർഭത്തോട് അതിന് യോജിപ്പുള്ളത് കൊണ്ട് ഞാൻ ഒന്നുകൂടി ആവർത്തിക്കുന്നു. മഹാൻ അവർകളോട് ചോദിച്ചു, ഈ ഹറമിൽ വെച്ച് ജീവികളെ വധിച്ചാൽ അതിന് പ്രായശ്ചിത്തം ഉണ്ടല്ലോ. അപ്പോൾ ഒരു സംബൂറിനെ കടന്തലിനെ കൊന്നാൽ അതിന് പ്രായശ്ചിത്തമുണ്ടോ? അതിന് കൃത്യമായ ഒരു വിധി നേർക്കു നേരെ ലഭിക്കുകയില്ല. ഖുർആനിൽ വ്യക്തമല്ല, ഹദീസിലും വ്യക്തമല്ല. അപ്പോൾ മഹാനായ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹു തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടല്ലോ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ സ്വീകരിക്കുക. വമാ ആതാകും റസൂലു ഫഖുദൂഹു വമാ നഹാകും അൻഹു ഫന്തഹു. അപ്പൊ ഒരു ഖുർആൻ ആയത്ത് ഉദ്ധരിച്ചു. അതിനുശേഷം പറഞ്ഞു, ഇതിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്നത് എടുക്കാനാണല്ലോ പറഞ്ഞത്, അപ്പൊ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിലുണ്ട് ഇഖ്തദൂ ബില്ലദൈനി മിൻ ബഅദി അബൂബക്കറിൻ വ ഉമറ, എന്റെ ശേഷം വരാനിരിക്കുന്ന മഹൽ രണ്ട് പ്രതിഭകളോട് നിങ്ങൾ എല്ലാ അർത്ഥത്തിലും പിന്തുടരണം. അഥവാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെയുമാണ് ആ ഹദീസിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. നാല് അമ്പിയാക്ക
ഖുലഫായിനെയും പിന്തുടരണം അറിയിക്കുന്ന ഹദീസ് വേറുണ്ട്. ആശറത്തുൽ മുബശ്ശരീൻ, സ്വർഗവാർഗത്തോണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ട 10 പേരെ, മറ്റു പല സഹാബത്തിന്റെയും മനാഖിബ് അപദാനങ്ങൾ വാഴ്ത്തിയ ഹദീസുകൾ സഹിൽ ബുഖാരിയുടെ ഒക്കെ കിതാബുൽ മനാഖിബിൽ നിങ്ങൾക്ക് കാണാം. ഈ സ്ഥലത്ത് ഇമാം ഷാഫി റള്ളാഹു ഉദ്ധരിച്ചത് ബില്ലദൈനി മിൻ ബഅദി അബീബക്കരിം വ ഉമറ, എന്റെ ശേഷം വരുന്ന സിദ്ദീഖിനെയും ഉമറിനെയും നിങ്ങൾ പിന്തുടരണം എന്ന ഹദീസാണ്. തുടർന്ന് അദ്ദേഹം പറഞ്ഞു, മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇതിൽ പറഞ്ഞ ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഫത്വ കൊടുത്തിട്ടുണ്ട് സംബൂറിനെ കൊന്നാൽ ഫിദിയയില്ല എന്ന്. അപ്പൊ ഫിദിയയില്ല എന്ന് ഉമർ റളിയല്ലാഹു അൻഹു ഫത്വയാണ് ഉള്ളത്. അത് തുടരണമെന്ന് ഹദീസിലുണ്ട്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്നതെല്ലാം എടുക്കണമെന്ന് ഖുർആനിലുണ്ട്. ഇപ്പോൾ ഞാൻ ഖുർആൻ കൊണ്ട് തെളിയിച്ചു കഴിഞ്ഞു എന്നാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞത്. അപ്പൊ അങ്ങനെയാണ് ഖുർആൻ കൊണ്ട് തെളിയിക്കുക എന്നതിന്റെ മാതൃക കൂടി നമുക്കതിൽ നിന്ന് കിട്ടുകയും ചെയ്യും. അതുപോലെ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു നേരിട്ട ചോദ്യങ്ങളിൽ വളരെ പ്രസിദ്ധവും ഇമാം റാസി അദ്ദേഹത്തിന്റെ തഫ്സീറുൽ കബീറിലും മറ്റുമൊക്കെ ഉദ്ധരിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു ചർച്ചയാണ്. ഒരിക്കൽ മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പള്ളിയിലിരിക്കുമ്പോൾ ഒരാൾ വന്ന് ചോദിച്ചു, ബിമ തഹ്കുമു, എന്തുകൊണ്ടാണ് നിങ്ങൾ വിധിക്കുന്നത്? അപ്പൊ പറഞ്ഞു, ബി കിതാബില്ല, അള്ളാഹുവിന്റെ കിതാബ് കണ്ട. അള്ളാഹുവിന്റെ കിതാബിൽ നിങ്ങൾ അത് കണ്ടില്ലെങ്കിലോ അപ്പോൾ ഞാൻ ഹദീസ് കൊണ്ട് വിധിക്കും. അപ്പൊ ചോദിച്ചു, ഹദീസിലും അത് കണ്ടില്ലെങ്കിലോ? അപ്പോൾ പറഞ്ഞു, മുഅ്മിനുകളുടെ വഴി എന്താണോ, അഥവാ പൂർവകാല മഹാന്മാർ എത്തിച്ചേർന്ന വീക്ഷണം എന്താണോ, അതുകൊണ്ട് ഞാൻ വിധിക്കും. അപ്പോൾ മഹാനവർഗളോട് ഈ ചോദിച്ചാള് തിരിച്ചു ചോദിച്ചു, അങ്ങനെ മുഅ്മിനുകൾ വിധിച്ചൊരു വിധി എടുക്കണമെന്നതിന് എന്താണ് തെളിവ്? ഖുർആൻ പ്രമാണമാക്കണം എന്നതിന് തെളിവുണ്ട്, ഹദീസ് പ്രമാണമാക്കണം എന്നതിനും തെളിവുണ്ട്. അതേസമയത്ത് മുഅ്മിനുകളുടെ വിധി എന്ന് പറഞ്ഞിട്ട് പൂർവ്വകാലത്ത് കൊണ്ടുവന്ന ഒരു വിധി, അത് ഒരു അനുസരിക്കൽ അനിഷേധ്യമായ വിധിയാണ് എന്നതിന് നിങ്ങളുടെ അടുത്ത് എന്താണ് തെളിവുള്ളത്? മഹാനമാം ഷാഫി റളിയല്ലാഹു അൻഹു അല്പനേരം അതിനെ കുറിച്ച് ആലോചിച്ചു, പെട്ടെന്നൊരു മറുപടി പറഞ്ഞില്ല. അപ്പോൾ ഈ ചോദ്യകർത്താവ് പറഞ്ഞു, ഞാൻ നിങ്ങൾക്കൊരു കുറച്ച് ദിവസം അവധി തരാം, അപ്പോഴേക്ക് നിങ്ങൾ അതിന്റെ മറുപടി കണ്ടെത്തും. അങ്ങനെ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ചിന്താഭരിതമായ മനസ്സുമായി തന്റെ ഭവനത്തിലേക്ക് പോയി. നിങ്ങൾക്കറിയാമല്ലോ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ചരിത്രം. സാധാരണ ദിവസങ്ങളിൽ എല്ലാ പഠന അധ്യാപന ഗവേഷണ പരിശ്രമങ്ങൾക്കും പുറമെ ഒരു ദിവസം ഒരു ഖത്തം ഓതി തീർക്കും. ശുദ്ധ റമദാനിലാണെങ്കിൽ 2 ഖത്തം ഓതി തീർക്കും. സാധാരണ ഒരാൾക്ക് കഴിയുന്നതല്ല അത് എന്നതും നമുക്കറിയാം. അപ്പൊ ഖുർആനിന്റെ ഏത് ഭാഗത്ത് എന്തൊരു വാക്കിലും സൂചന ഉണ്ടെങ്കിൽ അത് കാണാൻ ഇത്രയും കൂടുതൽ സാധ്യതയുള്ള മറ്റൊരാളില്ല. അങ്ങനെയുള്ള ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു ആണ് ഇവിടെ ഇസ്തിലാഹിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇജ്മാഉ ഹുജ്ജത്താണ് എന്നതിന് ഖുർആനിൽ നിന്നൊരു തായത്ത് ഉദ്ധരിക്കണം. അതാണ് ചോദ്യം. മുഅ്മിനീങ്ങളുടെ വഴി അത് തുടരണമെന്ന് പറഞ്ഞപ്പോൾ അതിനെന്താണ് തെളിവ് എന്നാ ചോദ്യം. അപ്പൊ ഹുജ്ജത്ത് ഇജ്മാഉ ഹുജ്ജത്താണ് എന്ന് തെളിയിക്കുന്ന ഒരായത്ത് വേണം. ഇമാം റാസി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച സൂറത്തുൻ നിസാഇലെ 115-ാമത്തായത്ത്, വമൻ യുഷാഖിഖ് റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീൻ നുവല്ലിഹി മാ തവല്ല വനുസ്ലിഹി ജഹന്നം വസാഅത് മസീറ. അതിന്റെ നേരെ മുമ്പത്തായത്ത്
لا خير في كثير من نجواهم الا من امر بصدقه او معروف او اصلاح بين الناس എന്ന ആയത്ത്. അപ്പോ ഉമയു ശാഖിക്കർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദ, തബയ്യന ലഹുൽ ഹുദ സത്യം എന്താണെന്ന് വ്യക്തമായതിന് ശേഷം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആരെങ്കിലും എതിരിടുകയാണെങ്കിൽ വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീൻ വിശ്വാസികളുടെ വഴി അല്ലാത്തതിനെ പിന്തുടരുകയും ചെയ്യുകയാണെങ്കിൽ നുവല്ലിഹി മാ തവല്ല വനുസ്ലിഹി ജഹന്നം, അവൻ പോയ വഴിയെ തെളിക്കുകയും അവനെ നാം നരകത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യും എന്നാണ് അള്ളാഹു പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ആ ആയത്തുമായി ഈ പറഞ്ഞ അവധിക്ക് ശേഷം ഇമാം ഷാഫി റള്ളാഹു പള്ളിയിലെത്തി. ഞാൻ ചോദിച്ച ചോദ്യത്തിന് മറുപടി ഉണ്ടോ? ആ ഉണ്ട്. ഈ ആയത്ത് ഓതിക്കൊടുത്തു. അപ്പൊ അദ്ദേഹം ചോദിച്ചു അതെങ്ങനെ തെളിവാകും? അപ്പൊ മഹാൻ വിശദീകരിച്ചു, ഇവിടെ വയത്തബി ഗൈറ സബീലിൽ മുഅ്മിനീൻ എന്ന് പറഞ്ഞപ്പോൾ മുഅ്മിനീങ്ങളുടെ വഴി, വിശ്വാസികളുടെ വഴി, ആ വഴി ചിലപ്പോൾ ഒന്നാകാം, ചിലപ്പോൾ പലതാകാം. പലതാകുന്നതിൻ്റെ ഉദാഹരണമാണല്ലോ നാലും മദ്ഹബുകളൊക്കെ ഉള്ളത് ഒരേ വിഷയത്തിൽ. അപ്പൊ പല വഴിയായൊരു സംഭവത്തെക്കുറിച്ച് അതിലൊന്നിനെ പിൻപറ്റാതിരുന്ന ഒരാളെ ആക്ഷേപിക്കാൻ പറ്റില്ലല്ലോ. ഒന്നെടുത്തില്ല, മറ്റൊന്നെടുത്തു, അപ്പൊ അയാൾ ആക്ഷേപിക്കാൻ പറ്റൂല. പക്ഷെ ഇവിടെ ഖുർആനിൽ തുടർന്ന് പറയുന്നത് അങ്ങനെ എടുക്കാതിരുന്നാൽ നുവല്ലിഹി മാ തവല്ല വനുസ്ലിഹി ജഹന്നം, ഞാൻ അവനെ നരകത്തിൽ പ്രവേശിപ്പിക്കും എന്നാണ്. അപ്പൊ ഉപേക്ഷിക്കൽ നരകത്തിൽ പ്രവേശിക്കുന്നതിന് കാരണമായ ഒരു വഴി, അപ്പൊ അത് എടുത്തേ പറ്റുള്ളൂ. അപ്പൊ എടുത്തേ പറ്റുള്ളൂ എന്ന വഴി ഉലമാവിന്റെ, മുജ്തഹിദുകളുടെ പരസ്പരം അഭിപ്രായ വ്യത്യാസമുള്ള വഴിയാകാൻ പറ്റില്ല. അഭിപ്രായ വ്യത്യാസ വഴിയാകുമ്പോൾ ഒന്ന് ഒഴിവാക്കി മറ്റൊന്ന് എടുക്കുന്നത് തെറ്റല്ലല്ലോ. അപ്പോൾ പറഞ്ഞ ഈ പിന്നെ ഈ വഴി ഏതാണ്? എല്ലാ ഉലമാവും ഒന്നിച്ചു പറഞ്ഞ ഒരു വഴി, അതിൽ അവർക്ക് ഇഖ്തിലാഫില്ല. അപ്പൊ അങ്ങനെ എല്ലാവരും ഒന്നിച്ചു പറഞ്ഞൊരു വഴിയാണെങ്കിൽ അത് എടുത്തേ പറ്റുകയുള്ളൂ, ഇല്ലെങ്കിൽ നരകത്തിൽ പ്രവേശിക്കും എന്ന് ഖുർആനിൽ പറഞ്ഞപ്പോൾ ആ വഴി എടുക്കൽ നിർബന്ധമായല്ലോ. അതാണ് ഇജ്മാഅ് എന്ന് നാം ഇസ്തിലാഹിൽ പറയുന്ന ഐക്യകണ്ഠേനയുള്ള അഭിപ്രായം എന്ന് ഈ ഉസൂലുൽ ഫിഖ്ഹിന്റെ തന്നെ വാദിയായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു തന്റെ അന്വേഷണ സബരിയിൽ കണ്ടെത്തിയതിന്റെ വിശദീകരണമാണ് ഈ ആയത്തിന്റെ തഫ്സീറിൽ ഇമാം റാസി റളിയല്ലാഹു അൻഹു മറ്റു മുഫസ്സിറുകളും ഒക്കെ ഉദ്ധരിച്ചിട്ടുള്ളത്. ഇങ്ങനെ അന്വേഷണത്തിനു വേണ്ടി ഭൗതികമായി ഒരുപാട് യാത്ര ചെയ്യുക, ഒരുപാട് സ്ഥലങ്ങളിൽ അന്വേഷിച്ചു പോവുക, അതോടൊപ്പം മനനം ചെയ്ത് ഗവേഷണം ചെയ്ത് വഴികൾ കണ്ടെത്തുക, ഈ രണ്ട് വിഷയത്തിലും നമുക്ക് നിരവധി ഉദാഹരണങ്ങൾ ഇവിടെ കാണിക്കാൻ പറ്റും. ബഹുമാനപ്പെട്ട ഇമാം അബൂബക്കറുൽ ബഗ്ദാദി മുഹദ്ദിസായ ഹാഫിളായ അദ്ദേഹം അദ്ദേഹത്തിന്റെ അർ-റിഹ്ല ഫീ തലബിൽ ഹദീസ്, ഹദീസിന്റെ അന്വേഷണത്തിന് വേണ്ടി മഹാന്മാർ പോയ യാത്രകളുടെ ചരിത്രം എന്ന് പറഞ്ഞൊരു കിതാബ് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ റിഹ്ല ഫീ തലബിൽ ഹദീസ് എന്ന ഗ്രന്ഥത്തിൽ മുഹദ്ദിസുകളായ ഇമാമുകൾ യാത്ര ചെയ്തതിനെ കുറിച്ചുള്ള ചരിത്രം കാണാം. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഹാഫിളായ യാക്കൂബ് ബിൻ സുഫിയാൻ അൽ ഫസവി അൽ ഹാഫിളുൽ മുഹദ്ദിസ്, യാക്കൂബ് ബിൻ സുഫിയാൻ എന്നവർ ഹിജ്റ 777 വഫാത്തായ മുഹദ്ദിസാണ്. അദ്ദേഹം തന്റെ ഉദ്ധരണിയായി പറഞ്ഞിട്ടുണ്ട്, ഞാൻ 1000-ൽ പരം ഗുരുനാഥന്മാരിൽ നിന്ന് ഹദീസ് എഴുതിയെടുത്തിട്ടുണ്ട്. 1000-ൽ പരം ഗുരുനാഥന്മാരിൽ നിന്ന് ഹദീസ് എടുത്ത് ഈ അന്വേഷണ യാത്ര പൂർത്തിയാക്കാൻ എന്റെ പഠനകാലം എന്ന് പറയുന്നത് ഖുംതു ഫിർ റിഹ്ലത്തി 30 സന, 30 വർഷമാണ് ഞാൻ ഹദീസുകൾ അന്വേഷിച്ച് യാത്ര ചെയ്തത്. ആ 30 വർഷം കൊണ്ടാണ് എനിക്ക് അത്യാവശ്യമായ കുറെ ഹദീസുകളൊക്കെ നേടിയെടുക്കാൻ കഴിഞ്ഞത്. അങ്ങനെ ഹദീസുകൾ അദ്ദേഹം ഇറാഖിലും
അതുപോലെ ഡമസ്കസിലും സിറിയയിലും മറ്റു നാടുകളിലുമെല്ലാം പ്രചരിപ്പിച്ചു. അദ്ദേഹത്തിന്റെ വഫാത്തിന് ശേഷം പല മഹാന്മാരും അദ്ദേഹത്തെ സ്വപ്നത്തിൽ കാണുകയുണ്ടായി. അതിൽപ്പെട്ട അബദാനുൽ മറൂസി എന്നവർ പറഞ്ഞു, ഞാൻ യാക്കൂബ് ഇബ്നു സുഫിയാൻ എന്നവരെ സ്വപ്നത്തിൽ കണ്ടു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താണ് അള്ളാഹുവിന്റെ അടുത്ത് നിങ്ങളുടെ അവസ്ഥ? അദ്ദേഹം പറഞ്ഞു, ഗഫർ അലി, അള്ളാഹു എനിക്ക് പൊറുത്തു തന്നു എന്ന് മാത്രമല്ല, ഞാൻ ഭൗതിക ലോകത്ത് മുഹദ്ദിസായി ഹദീസ് പറഞ്ഞിരുന്നത് പോലെ ആകാശ ലോകത്ത് ഹദീസ് പറഞ്ഞുകൊണ്ടിരിക്കാൻ അള്ളാഹു തആല എനിക്ക് സമ്മതം തന്നിരിക്കുന്നു എന്ന സന്തോഷ വാർത്തയാണ് അദ്ദേഹം പറഞ്ഞത്. അതിൽ വലിയൊരു അർത്ഥമുണ്ട്. അഥവാ വിശുദ്ധ ഖുർആനിന്റെ ശ്രേഷ്ഠതയായി പറഞ്ഞിട്ടുള്ളതാണ്, ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന ഒരാൾ ആ ഖുർആനിനെ വേണ്ടതുപോലെ ശ്രദ്ധിച്ചുകൊണ്ട് ജീവിച്ച് അങ്ങനെ മരണപ്പെട്ടാൽ പരലോകത്ത് അവനോട് പറയപ്പെടും, നീ ദുനിയാവിൽ ഓതിയിരുന്നത് പോലെ ഓതിക്കൊണ്ടിരിക്കുകയും ആകാശലോകങ്ങളിലെ ഉന്നതികളിലേക്ക് നിങ്ങൾക്ക് കയറിപ്പോവുകയും ചെയ്യാം. അപ്പൊ അങ്ങനെ ഖുർആനിന്റെ ഫളീലത്തായി അറിയപ്പെട്ട ആ കാര്യം വിശുദ്ധ ഖുർആനിൽ മാത്രം പരിമിതമല്ല. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിനെ വേണ്ടതുപോലെ പരിഗണിച്ച ആളുകൾക്കും അത്തരം പദവികൾ പരലോകത്ത് അല്ലാഹു കൊടുക്കുന്നുണ്ട് എന്ന് ഈ യാക്കൂബ് ഇബ്നു സുഫിയാൻ എന്നവരുടെ സ്വപ്നത്തിന്റെ വിശദീകരണത്തിൽ നിന്ന് പണ്ഡിതന്മാർക്ക് ലഭിച്ചൊരു ഫായിദയാണത്. അദ്ദേഹം പറഞ്ഞു, ഞാനിങ്ങനെ ഹദീസ് അന്വേഷിക്കാൻ വേണ്ടി യാത്ര പോയ ഒരു യാത്രയിൽ എന്റെ കയ്യിൽ ഭക്ഷണം കുറവായിരുന്നു. കുന്തു ഫീ റിഹ്ലതി ഫഖല്ലത് നഫഖത്തി, ചെലവ് വളരെ കുറവാണ്, എന്റെ കയ്യിൽ വളരെ ഭക്ഷണ സാധനങ്ങൾ കുറഞ്ഞിട്ടേ ഉള്ളൂ. അങ്ങനെ ഞാൻ രാത്രി സമയങ്ങളിൽ കൂടുതലായി വായിച്ചുകൊണ്ടിരിക്കും, പകൽ സമയങ്ങളിൽ അതിന്റെ പേജുകളൊക്കെ ക്രോഡീകരിച്ച് പുതിയ ശൈഖന്മാരുടെ അടുത്ത് പഠിക്കാൻ വേണ്ടി പോകും. അങ്ങനെ ഒരു ദിവസമായപ്പോൾ ഞാൻ എണ്ണ വിളക്കിന്റെ വെളിച്ചത്തിൽ നേരത്തെ പഠിച്ചതൊക്കെ ഇങ്ങനെ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തണുപ്പുള്ള സമയമായിരുന്നു. ഈ ചൂടുള്ള എണ്ണ വിളക്കിന്റെ പുകയും മറ്റുമൊക്കെ ശ്വസിച്ചതിന്റെ കാരണത്താൽ എനിക്ക് തലയിൽ നിന്ന് നീര് ഇറങ്ങുകയും ആ നീരിറങ്ങി കണ്ണിലേക്ക് വന്ന് കണ്ണിൽ കാഴ്ച നോക്കാൻ പറ്റാത്ത രീതിയിൽ എൻ്റെ കാഴ്ചശക്തിയെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ഫലം അബുസൃശിയായിരിക്കൊന്നും കാണാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറി. നാട്ടിൽ നിന്ന് വളരെ ദൂരമായൊരു സ്ഥലമാണ്. അദ്ദേഹം പറയുന്നു, അങ്ങനെ ഞാൻ വളരെ കൂടുതൽ കരഞ്ഞു തുടങ്ങി. ലിങ്ക് താഴിയാൻ ബലതി, വീട്ടിൽ നിന്ന് ഒരുപാട് ദൂരെയാണ്, എനിക്കാണെങ്കിൽ ഇനി മുതൽ ഇൽമ് കാണാൻ പറ്റില്ലല്ലോ, കണ്ണിൽ ഇങ്ങനെ നീരിറങ്ങി തടസ്സപ്പെട്ടല്ലോ എന്ന് മനസ്സിലാക്കി ഞാൻ വിലപിക്കാൻ ആരംഭിച്ചപ്പോൾ എനിക്ക് കണ്ണ് അടക്കാൻ തോന്നുകയും ഞാൻ ഉറങ്ങുകയും ചെയ്തു. ഫറായിത്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫി നൗമി, ആ ഉറക്കത്തിൽ എനിക്ക് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ കഴിഞ്ഞു. ഫനാദാനി, എന്നെ വിളിച്ചു, ചോദിച്ചു, യാ യാഖൂബ് ലിമ ബഖീത, എന്തിനാണ് നീ കരയുന്നത്? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞാൻ പറഞ്ഞു, യാ റസൂലുള്ളാ, എന്റെ കാഴ്ച ശക്തി നഷ്ടപ്പെടുകയാണ്. ഞാൻ വീട്ടിൽ നിന്ന് ഇത്രയും ദൂരെ യാത്ര ചെയ്തു വന്നത്, വർഷങ്ങളോളം എടുത്ത് ഞാൻ അന്വേഷണം നടത്തിയത് എനിക്ക് ഇൽമു കിട്ടാൻ വേണ്ടിയാണല്ലോ, അതെനിക്ക് വായിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറുകയാണ്. ഫതഹസ്സർതു അലാ മാ ഫാതനി, അതെനിക്ക് ഉപയോഗിക്കാൻ കഴിയാതെ നഷ്ടപ്പെട്ടതിന്റെ പേരിൽ ഞാൻ വലിയ വിഷമത്തിലാണ്. അപ്പോൾ ഫഖാല ലി, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് പറഞ്ഞു, ഉദ്നു മിന്നി, ഇവിടെ വാ, അടുത്തു വാ. ഫദനൗതു മിൻഹു, ഞാൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വപ്നത്തിൽ നബിയുടെ അടുത്തേക്ക് നീങ്ങി നിന്നപ്പോൾ
എന്റെ കണ്ണിന്റെ മുകളിൽ അവിടുത്തെ തിരുക്കരം കൊണ്ട് സ്പർശിച്ചു. സുമ്മസ്തൈഖൽതു, ഞാൻ ഉറക്കത്തിൽ ഞെട്ടിയുണർന്നപ്പോൾ എന്റെ നേരത്തെ ആ കണ്ണിന്റെ വിഷമങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. ഞാൻ മുമ്പത്തേക്കാൾ ഉഷാറായി പഠനം സജീവമാക്കാൻ തുടങ്ങി. ഇത് ഹദീസ് പഠനയാത്രയിൽ 30 വർഷത്തോളം ചെലവഴിച്ച യാക്കൂബ് ഇബ്നു സുഫിയാൻ അൽ ഫസവി എന്ന മുഹദ്ദിസായ ഹാഫിള്, ഹിജ്റ 277 വഫാത്തായ മഹാനവറുകളെ കുറിച്ച്, അബൂബക്കറുൽ ബഗ്ദാദി അദ്ദേഹത്തിന്റെ അർഹില ഫി തലബിൽ ഹദീസ് എന്ന ഗ്രന്ഥത്തിൽ ഉദ്ധരിച്ചതാണ്. ഇങ്ങനെ യാത്ര ചെയ്യുകയും ആ യാത്രയിൽ സ്വയം പഠിക്കാൻ ശ്രമിക്കുകയും മാത്രമല്ല, ചിലപ്പോൾ വലിയ പണ്ഡിതന്മാരായി കേൾക്കുന്ന ഉസ്താദുമാരുടെ അടുത്ത് ഇൽമിന്റെ അവസ്ഥ എന്താണ് എന്നതിന് ചെറിയ ചില പരീക്ഷണങ്ങൾ പോലും ചിലപ്പോൾ നടക്കാറുണ്ട്. കാരണം അതിന് മുദാക്കറ, പാഠം നോക്കുക, അതോടൊപ്പം തന്നെ ചെറിയ ഇഖ്തിബാർ അല്ലെങ്കിൽ ഇംതിഹാൻ എന്ന രീതിയിൽ പണ്ഡിതന്മാരുടെ വിഷയത്തിലുള്ള കൃത്യത മനസ്സിലാക്കുന്നതിനുള്ള ചില സംഭവങ്ങളും ഇത്തരത്തിൽ ഉദ്ധരിക്കപ്പെടാറുണ്ട് എന്ന് മഹാനായ ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ജീവിച്ചിരുന്ന പ്രമുഖ പണ്ഡിതനും ഹദീസ് നിരൂപകനുമായ യഹ്യ ബിനു മഈൻ എന്ന മഹാനായ നിരൂപക പണ്ഡിതൻ റളിയല്ലാഹു അൻഹു അൻഹും, അദ്ദേഹത്തിന്റെ ചരിത്രത്തെ നമുക്ക് കാണാം. ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു 10 ലക്ഷത്തോളം ഹദീസുകൾ കാണാപ്പാടമുള്ള ആളാണ് നാം പലപ്പോഴും കേട്ടിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹത്തിന് അത്രയും ഹദീസുകൾ അറിയാമെന്നത് മറ്റാർക്കറിയും. അതാണ് യഹ്യ ബിൻ മഈൻ തങ്ങൾ പറയുന്നത്, ഞാൻ അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹുമായി പാഠം നോക്കാറുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ഖുർആൻ മുറാജ പോലെ ഹദീസ് മുറാജ. കുന്തു ദാക്കർത്തുഹു, ഞാൻ മഹാനവറുടെ കൂടെ ചേർന്ന് പാഠം നോക്കാറുണ്ടായിരുന്നു. അപ്പൊ എനിക്കറിയാം അദ്ദേഹത്തിന് 10 ലക്ഷം ഹദീസുകൾ അറിയാമെന്ന്. അങ്ങനെ ഇവർ രണ്ടുപേരും യാത്ര ചെയ്തു പോകുമ്പോൾ അതിന്റെ ഇടയിൽ ഇമാം അഹമ്മദ് ഹംബലിന്റെ കൂട്ടുകാരനായ യഹ്യ ബിൻ മഈൻ അവർ പറഞ്ഞു, നമ്മൾ പോകുന്ന വഴിയിൽ മറ്റൊരു ഹാഫിളായ ഹാഫിള് അബു നുഐം അൽ ഇസ്ബഹാനി, വലിയ പണ്ഡിതനും ഹില്യത്തുൽ ഔലിയ എന്ന 10 വാള്യങ്ങളുള്ള മഹൽ ഗ്രന്ഥത്തിന്റെ കർത്താവും ആയ ഹാഫിള് അബു നുഐം, അബു നുഐം നമ്മൾ പോകുന്ന വഴിയിലാണല്ലോ, അതുകൊണ്ട് നമുക്ക് മൂപ്പരുടെ അടുത്തുനിന്ന് ഒരു ചെറിയ പരീക്ഷ നടത്തിയാൽ എങ്ങനെ ഉണ്ടാവും? ഉടനെ അഹമ്മദ് ഹംബൽ റളിയല്ലാഹു പറഞ്ഞു, അതിനൊന്നും പോകണ്ട, അദ്ദേഹം വളരെ നല്ല ഉറപ്പുള്ള പണ്ഡിതനാണ്, നിങ്ങൾ പോയാൽ നിങ്ങൾ തോൽക്കും, അദ്ദേഹം ജയിക്കും എന്ന് ആദ്യമേ അഹമ്മദ് റളിയല്ലാഹു പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം പറഞ്ഞു, എന്തായാലും പറ്റൂലല്ല ആ ബുദ്ധലി, എനിക്ക് എന്തായാലും മൂപ്പരടുത്തൊന്ന് പോയും ആ മൂപ്പരുടെ ആ കഴിവുകൾ ഒന്ന് അനുഭവിച്ചറിയുകയും വേണം എന്ന് പറഞ്ഞിട്ട് ബഹുമാനപ്പെട്ട അഹമ്മദ് ഹംബൽ റളിയല്ലാഹുവിന്റെ കൂടെ തന്നെ യഹ്യ ബിൻ മഈൻ എന്നവർ തങ്ങൾ പരീക്ഷിക്കാൻ പോകുന്ന ഹാഫിള് അബു നുഐമിന്റെ അടുത്തേക്ക് പോയി. എന്താണ് പരീക്ഷണത്തിന്റെ രീതി? അദ്ദേഹം പറഞ്ഞു, ഞാൻ അബു നുഐമിന്റേതായി അറിയപ്പെട്ടിട്ടുള്ള ഒരു 10 ഹദീസുകൾ, അതിന്റെ കൂടെ ഓരോ ഹദീസ് മൂപ്പരുടെ അല്ലാത്തതും ചേർക്കും, പിന്നെയും ഒരു 10 ഹദീസുകൾ അബു നുഐമിന്റേതാണ്, പിന്നെ ഒന്ന് അല്ലാത്തതും. അങ്ങനെ മുനാവലത്ത് എന്ന് പറഞ്ഞാൽ ശിഷ്യൻ അങ്ങോട്ട് ഓതിക്കൊടുക്കും, അപ്പൊ ഉസ്താദ് ആ ഓക്കെ അതെല്ലാം ശരി തന്നെ എന്ന് പറഞ്ഞാൽ അത് ഇജാസത്തായി. അങ്ങനെ ഓതിക്കൊടുക്കാൻ വേണ്ടിയാണ് പോയത്. അങ്ങനെ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോയി. ദുക്കാനിൻ, അദ്ദേഹം തന്റെ സ്ഥിരമായി ഹദീസ് നടത്താറുള്ള ആ കടയിലിരുന്നു. അപ്പൊ യഹ്യ ബിൻ മഈൻ എന്നവർ തന്റെ എഴുതി വെച്ച കടലാസ് എടുത്തിട്ട് ഫഖറ അലൈഹി ആശറ, 10 ഹദീസുകൾ വായിച്ചു. ഈ 10 അബു നുഐമിന്റെ തന്നെയാണ്, അദ്ദേഹം അതെല്ലാം അംഗീകരിച്ചു. സുമ്മ ഖറൽ ഹാദിയ ശറ, 11ാമത്തെ ഹദീസ് വായിച്ചപ്പോ ഖാല അബു നുഐം തങ്ങൾ പറഞ്ഞു, ലൈസ മിൻ ഹദീസ്, ഇത് എന്റെ ഹദീസ് അല്ല, ഫദ്ലു ബാലി, വെട്ടിക്കള. കാരണം വെട്ടിക്ക വെട്ടാതിരുന്നാൽ അത് അദ്ദേഹത്തിന്റെ ഹദീസായി പിന്നെ അടുത്ത റിപ്പോർട്ടിലേക്ക് റിവായത്ത് വരും, അത് വരാൻ പാടില്ല, അപ്പൊ അത് വെട്ടിക്കളാറുണ്ട്.
സുമ്മഖറ അൽ അശ്റസാനി പിന്നെയും പത്ത് ഹദീസ് വായിച്ചു. വാബൂ നുഅയ്ൻ സാക്കിത്തുൻ മുബർ ഇങ്ങനെ ഇരുന്ന് കേൾക്കുകയാണ്, ഇപ്പൊ സമ്മതാണ്. ഫഖറ അൽ ഹദീസ് സാനി പത്ത് കഴിഞ്ഞ് പതിനൊന്നാമത്തെ ഹദീസ് രണ്ടാം ഘട്ടത്തിൽ എത്തിയപ്പോൾ ഫഖാൽ അപ്പോഴും പറഞ്ഞു, ഹാദ അലീസ മിൻ ഹദീസി, എന്റെ ഹദീസ് അല്ലല്ലോ, ഫളറു ബാലൈ, ഒട്ടിക്കള. ഇത് രണ്ട് കഴിഞ്ഞിട്ട് പിന്നെയും മൂന്നാം തവണ ഇതേപോലെ പത്ത് ഹദീസ് കഴിഞ്ഞ് പതിനൊന്നാമത്തെ ഹദീസിലേക്ക് എത്തിയപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി ഇത് അറിയാതെ പെട്ടതല്ല, ഇതൊരാൾ കാര്യമായി ഇതിലേക്ക് കടത്തിയതായിരിക്കും. അങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുന്ന യഹീബ്നുമായി തങ്ങൾ നിരൂപകനുമാണ് അദ്ദേഹം. മൗലു ഹദീസ് മൗലു ആണെന്നും ലൈഫ് ഹദീസ് ലൈഫ് ആണെന്നും അത് റിവായത്ത് ചെയ്ത റാവിയെ കുറിച്ച് അദ്ദേഹം സിക്കത്തല്ല, ലൈഫാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തെ എടുക്കാൻ പറ്റൂല, ഇതൊക്കെ നിരൂപിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിലേക്ക് തിരിഞ്ഞുകൊണ്ട് ഹാഫിദ് അബൂനായി പറഞ്ഞു, ഈ ഇരിക്കുന്ന അഹമ്മദ് ബിൻ ഹംബൽ അദ്ദേഹം ഒരിക്കലും ഇങ്ങനെ പരീക്ഷിക്കാനൊന്നും വരൂല, അതെനിക്ക് ഉറപ്പാ. പിന്നെ നിങ്ങളെ കൂടെ ഒരു മൂന്നാമൻ ഒരാളുണ്ട്, അയാളാണെങ്കിൽ അങ്ങനെ പരീക്ഷിക്കുക മാത്രം ഇല്ലതാനും, അതുകൊണ്ട് ഇത് നിങ്ങളുടെ പണി തന്നെയാണ് എന്ന് യഹയ്യ ബിൻ മഅയ്യൻ തങ്ങളോട് ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. എന്നാൽ അതിൽ നീരസപ്പെട്ടതുമില്ല, കാരണം തന്റെ ഇൽമ് ഉറച്ചതാണ് എന്ന് അവർക്ക് ബോധ്യപ്പെട്ടല്ലോ എന്നതിൽ അദ്ദേഹം സന്തോഷിക്കുകയും ചെയ്തു എന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. ഇതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കേണ്ട കാര്യം എന്താ, ഫിഖ് ആയാലും ഹദീസ് ആയാലും സമകാലികമായ ആളുകൾക്ക് അവരുടെ അന്വേഷണത്തിനും അതുപോലെ അതിൻ്റെ മനസ്സിലാക്കുന്നതിനും ആ വിശ്വാസി വിദ്യാർത്ഥികളായി വരുന്ന അന്വേഷകർ എത്ര ഏത് രീതിയിലുള്ള ആളുകളാണെങ്കിലും അവരെ സ്വീകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തതിൻ്റെ ഉദാഹരണങ്ങളാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഫിഖ്ഹിന്റെ മഹാന്മാരായ പണ്ഡിതന്മാരുടെ അടുത്തേക്ക് നാം നോക്കുമ്പോൾ വളരെ പ്രധാനപ്പെട്ട ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യനാണ് ഇമാം മുസനി. അദ്ദേഹത്തിന്റെ മുഖ്തസറുൽ മുസനിയാണ് പിൽക്കാലത്ത് വിരചിതമായ ഷാഫി ഫിഖ്ഹിന്റെ എല്ലാ കിതാബുകളുടെയും അടിസ്ഥാനം. അതിന് വിശദമായ പഠനം എഴുതിയ, പത്ത് പതിനഞ്ച് വാള്യങ്ങളിൽ വിശദമായ പഠനം എഴുതിയ മഹാപണ്ഡിതനാണ് ഇമാം മാവർദി. മാവർദി കബീർ എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ രചനയുടെ പേര് അൽ ഹാവി എന്നാണ്. ഇമാം മാവർദിയുടെ ഹാവി ഇമാം മുസനി തങ്ങളുടെ മുഖ്തസറിന്റെ വ്യാഖ്യാനമാണ്. നമ്മുടെ മഹല്ലി ഒക്കെ ഓതുന്ന ക്ലാസ്സുകളിൽ ഉസ്താദുമാർ ഷാഫി ഫിഖിന്റെ ഉസൂല് പറയുമ്പോൾ ഇമാം ഷാഫി തങ്ങളുടെ ഗ്രന്ഥങ്ങൾ ഒരുമിച്ച് കൂട്ടി അതിന്റെ ഏറ്റവും ഷോർട്ടായി പിൽക്കാലത്തേക്ക് സമർപ്പിച്ചത് ഇമാം മുസനിയാണ് അദ്ദേഹത്തിന്റെ മുഖ്തസറിലൂടെ. ആ മുഖ്തസറിന്റെ വ്യാഖ്യാനമാണ് അൽ ഹാവി. അപ്പൊ ഹാവിയുടെ തുടക്കത്തിൽ ഇമാം മാവർദി തങ്ങൾ പറയുന്നു, ഇമാം മുസനിയുടെ മുഖ്തസർ അത് ഷാഫി ഫിഖ് ആഗ്രഹിക്കുന്ന എല്ലാ ആളുകൾക്കും അനിവാര്യമായ ഒരു ഗ്രന്ഥമായതുകൊണ്ട് ഞാൻ ഇതിനെ നല്ല രീതിയിൽ വിശദീകരിക്കാൻ വേണ്ടി പുറപ്പെട്ടു. അങ്ങനെ വിശദീകരിക്കാൻ വേണ്ടി പുറപ്പെട്ടപ്പോൾ എനിക്ക് അതിന്റെ സംശയങ്ങൾക്ക് മറുപടിയും പറയേണ്ടി വന്നു. അപ്പൊ ഒന്നാമത്തെ വിഷയം എന്താണ്, ഇമാം മുസനി തങ്ങൾ പറയുന്നുണ്ട് തന്റെ മുഖ്തസറിൽ, ഞാൻ ഈ മുഖ്തസർ ഇമാം ഷാഫി തങ്ങളിൽ നിന്ന് ഉദ്ധരിക്കുന്നതാണ്, ഞാൻ ജനങ്ങളെ അറിയിക്കുന്നുകൂടി ചെയ്യുന്നുണ്ട്, ഇമാം ഷാഫി തങ്ങൾ നിരോധിച്ചിരിക്കുന്നു അൻ തഖ്ലീദിഹി വ തഖ്ലീദ് ഗൈരിഹി, തന്നെയോ മറ്റുള്ളവരെയോ തഖ്ലീദ് ചെയ്യാൻ പാടില്ല എന്ന് ഇമാം ഷാഫി നിരോധിച്ചിട്ടുണ്ട് എന്ന വിവരം ഞാനിതാ നിങ്ങളെ അറിയിച്ചു കൊള്ളുന്നു എന്ന് മുസനിയിലുണ്ട്. ഇമാം മുസനി തങ്ങൾ മുഖ്തസറിൽ അത് ഉദ്ധരിച്ചിട്ടുണ്ട് ഷാഫി ഇമാമിനെ തൊട്ട്. അപ്പൊ അത് കണ്ടിട്ട് നമ്മുടെ കാലത്തെ ചില ഫിഖ് വിരോധികളായ ബിദഅികൾ പറഞ്ഞു, കണ്ടില്ലേ ഇമാം മുസനി തങ്ങൾ ഉദ്ധരിച്ചില്ലേ ഷാഫി ഇമാമിനെ തൊട്ട്, എന്നെയും നിങ്ങൾ തഖ്ലീദ് ചെയ്യാൻ പാടില്ല, മറ്റുള്ളവരെയും തഖ്ലീദ് ചെയ്യാൻ പാടില്ല എന്ന്. അപ്പൊ അങ്ങനെ തഖ്ലീദ് വിരോധിയായ നിലക്കല്ല അവരുദ്ധരിച്ചത്, പിന്നെന്താ, അവരുടെ ദറജയോട് യോജിച്ച ആളുകൾ അതിനനുസരിച്ചുള്ള അന്വേഷണങ്ങൾ നടത്തണം, അന്വേഷണം നടത്താതെ ഇതിനൊരു എളുപ്പ വഴിയായി കണ്ടുകൂടാ. അതേസമയത്ത് ഇമാം ഇബ്നു ഹജറുൽ ഹൈതമി റഹിമഹുള്ളാഹി പോലുള്ള
ഇമാം നവവി തങ്ങളെ പോലുള്ള പിൽക്കാലത്തെ പണ്ഡിതന്മാർ അവർക്ക് ഇമാം ഷാഫി തങ്ങളുടെ ദർജ ഇല്ല എന്നത് എല്ലാവർക്കും അറിയാം. അപ്പൊ എന്റെ ദർജയോട് യോജിക്കുന്ന ആളുകൾ അന്വേഷണം നടത്താതെ കഴിവ് ഉപയോഗിക്കാതെ ഇങ്ങനെ പിന്നിൽ കൂടാൻ പാടില്ല എന്നാണ് അദ്ദേഹം ഉദ്ധരിച്ചത് എന്നും, കഴിവില്ലാത്ത ആളുകളൊക്കെ ഇജ്തിഹാദ് നടത്തണമെന്നല്ല എന്നും പിൽക്കാലത്തുള്ള ഈ വിഷയം വിശദീകരിച്ച പണ്ഡിതന്മാരെല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇമാം ഗസ്സാലി തങ്ങളുടെ തന്നെ മുസ്തസ്ഫയിലൊക്കെ ഇത് വിശദീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഞാനിവിടെ വായിച്ചത് ഉദ്ദേശിച്ചത് അതല്ല. ഒരു പൂർവഗാമിയായ ഒരാളെ വിശദീകരിച്ചുകൊണ്ട് പിൽക്കാലത്ത് വിശദീകരിക്കുമ്പോൾ എന്തെല്ലാം നിലക്ക് അതിനെ വിശദീകരിക്കണം എന്നതിന് അദ്ദേഹം പറഞ്ഞു, മുസ്ലിം ഇമാമിനെ കുറിച്ച് രണ്ട് മൂന്ന് ആക്ഷേപങ്ങൾ വന്നു. അതിന് ഞാൻ മറുപടി പറയണം, ഇമാം മാവർദി തങ്ങൾ പറയണം. മുസ്ലിം ഇമാം എന്താണ് ഒന്നാമത്തെ വിശദീകരണം അദ്ദേഹത്തിന്റെ ഇത്രാള്? അൻ കാലു, അവര് പറഞ്ഞു, ലിമ ലം യഹ്മദില്ലാഹ തആല, എന്തുകൊണ്ടാണ് അദ്ദേഹം അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു തുടങ്ങാതിരുന്നത്? അതുപോലെ അബൂ സലമയുടെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഹദീസിലൊക്കെ ഉണ്ടല്ലോ, കുല്ലു അംരിൻ ദീബാലിൽ ലം യബ്ദഉ ബിഹംദില്ലാഹി ഫഹുവ അബ്തറു, അല്ലാഹുവിന്റെ ഹംദ് കൊണ്ട് തുടങ്ങിയിട്ടില്ലെങ്കിൽ അത് ബറക്കത്തിനെ തൊട്ട് കുറഞ്ഞതാണെന്നുണ്ടല്ലോ. അപ്പൊ എന്താണ് ഇമാം മുസ്നി തങ്ങൾ തന്റെ മുഖ്തസറിനെ ഹംദ് കൊണ്ട് തുടങ്ങാത്തത്? ഒരു ചോദ്യം. നമ്മൾ പിൽക്കാലത്തുള്ള മുഖ്തസറുൽ മാനിയും ഖുതുബിയുടെ ഷർഹും ഷർഹു തദീബൊക്കെ പരിചയിച്ചാൽ പല മറുപടികളുടെ ശൈലി നമുക്ക് പരിചയിക്കാം. അപ്പൊ മഹാനവർകൾ, മാവർദിമാം വലിയ ലോകമറിയപ്പെട്ട നബിമാമിന്റെ മുമ്പുള്ള പ്രധാന ആലിമ്യങ്ങളിൽപ്പെട്ട മഹാപണ്ഡിതനാണ്. അദ്ദേഹം പറഞ്ഞു, ഫൽ ജവാബു അൻഹു മിൻ ഖംസത്തി ഔജുഹിൻ, അഞ്ച് രീതിയിൽ അതിന് മറുപടി പറയാം. ഒന്നെന്താണ്? അവരോട് ചോദിക്കുക, നിങ്ങള് ഹംദുല്ലാഹി എന്ന് പറഞ്ഞിട്ടില്ല എന്നാണോ പറയുന്നത്? അപ്പോൾ അദ്ദേഹം ബിസ്മി കൊണ്ട് തുടങ്ങിയാൽ നിങ്ങൾ ചോദിക്കൂലേ, ഹംദു കൊണ്ട് എന്ത് തുടങ്ങി? ഇനി ഹംദു കൊണ്ട് തുടങ്ങിയാൽ നിങ്ങൾ ചോദിക്കും ബിസ്മി കൊണ്ട് എന്ത് തുടങ്ങിയില്ല? ഏതെങ്കിലും ഒന്നുകൊണ്ടല്ലേ തുടങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ അവിടെ ബിസ്മി ഹംദ് തുടങ്ങി വിവിധങ്ങളായി വന്നിട്ടുള്ള തെളിവുകളെ ജംഅ് ചെയ്യണം. അവിടെ ഫുഖഹാക്കൾ നമുക്ക് വിശദീകരിച്ചല്ലോ, ഒന്നുകിൽ ബിസ്മിയെ ഹഖീഖിയ മാനബയിൽ ചുമത്തുക, ബിസ്മി കൊണ്ടാണ് തുടങ്ങേണ്ടത്. ഹംദ് കൊണ്ട് അതിന് ഇളാഫിയുടെ മുകളിലും ചുമത്തുക. ആദ്യം ബിസ്മി തൊട്ടടുത്ത് ഹംദ്, അപ്പൊ രണ്ടുകൊണ്ട് തുടങ്ങി എന്ന് പറയാം. കിതാബിന്റെ തലക്ക് രണ്ടുണ്ടല്ലോ എന്ന് പറയാം. മറ്റൊരു വിശദീകരണം, ഹംദായാലും ബിസ്മി ആയാലും ഇത് രണ്ടുമല്ലാത്ത സുബ്ഹാനഹുമായ അലമശൈനഹു എന്ന് തുടങ്ങിയാലും ഇതെല്ലാം ദിക്റ് എന്ന മാനയിൽപ്പെട്ടതാണ്. അള്ളാഹുവിന്റെ സ്മരണ നിങ്ങൾക്ക് അവിടെ ഉണ്ടാകണം എന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം എന്ന് ഹംലി ചെയ്തതും നമുക്ക് വ്യാഖ്യാനങ്ങളൊക്കെ വായിച്ച് പഠിച്ചപ്പോ നമുക്കറിയാം. അപ്പൊ അദ്ദേഹം പറഞ്ഞു, രണ്ടാമത്തെ ജവാബു സാനി, രണ്ടാമത്തെ മറുപടി, ഹംദ് കൊണ്ട് തുടങ്ങണം എന്ന് പറഞ്ഞാൽ ആ ഹംദ് ചിലപ്പോൾ എഴുത്തിലുണ്ടാകും, താറത്തൻ നെക്കൂനു ഹത്തൻ എഴുതിയിട്ടുണ്ടാകും, ഒതാറത്തൻ നെക്കൂനു ലഫുലൻ ചിലപ്പോൾ അദ്ദേഹം അത് പറഞ്ഞിട്ടുണ്ടാകും, എഴുതിയിട്ടുണ്ടാവില്ല, എഴുതാത്തോണ്ട് നിങ്ങൾ കാണുന്നില്ല. പക്ഷേ എന്ത് ചുമത്തണം? മഹാൻ അവർക്ക് അവിടെ ഹംദ് പറഞ്ഞിട്ടുണ്ട് എന്ന് ചുമത്തണം. കാരണം അത്തരം ഒരാൾ ഒരിക്കലും തന്നെ അള്ളാഹുവിന്റെ ഹംദ് ഒഴിവാക്കുകയില്ലല്ലോ. അപ്പൊ എഴുത്തിലില്ലെങ്കിലും പറഞ്ഞിട്ടുണ്ട് എന്നതാണ് രണ്ടാമത്തെ മറുപടി. വൽ ജവാബു സാനി സാലിസു, മൂന്നാമത്തെ മറുപടി, അന്നൽ മുസ്നിയ റഹ്മഹുല്ലാ ഖദ് ഹമിദല്ലാഹ വസമ്മ വതാബിഹി, കൊണ്ടുവന്നിട്ടുമുണ്ട് കിതാബത്തൻ, എഴുത്തിലുമുണ്ട് ലഫ്ളിലുമുണ്ട്, അൽഹംദുലില്ലാഹി അല്ലദീ ലാ ശരീക ലഹു അല്ലദീ ഹുവ കമാ വസഫ എന്ന് അദ്ദേഹത്തിന്റെ യഥാർത്ഥ കിതാബിൽ തന്നെ ഉണ്ട്. ചില കോപ്പികളിൽ അത് വിട്ടുപോയതാണ്. അതാണ് നുസ്ഖ തഹ്ഖീഖാക്കണം എന്ന് മശായിഖന്മാർ പറയാൻ കാരണം. ആ നുസ്ഖ നോക്കിയിട്ട് അതിൽ അങ്ങനെ തന്നെ ഉണ്ടോ ഇല്ലേ എന്ന് പറഞ്ഞാലല്ലേ എന്നെ കുറ്റപ്പെടുത്താൻ പറ്റുള്ളൂ. ഇപ്പൊ മൂന്നാമത്തെ മറുപടി, അതിന്റെ അസല് നുസ്ഖയിലുണ്ട്, ചില നാസഖീങ്ങൾക്ക് വിട്ടുപോയതാണ് എന്നാണ്. വൽ ജവാബുർ റാബിഉ, നാലാമത്തെ മറുപടി, ഹംദുല്ലാഹി എന്ന് പറഞ്ഞമ്മ ഇന്നമാഹു ദിക്റുല്ലാഹി എന്നേ മാനുള്ളൂ,
അപ്പൊ ഹംദല്ലെങ്കിൽ ബിസ്മി, ബിസ്മി അല്ലെങ്കിൽ തസ്ബീഹ് ഏതെങ്കിലും ഒരു മാന കൊണ്ട് തുടങ്ങിയാൽ മതി എന്നാണ്. വൽ ജവാബുൽ ഖാമിസു അന്നൽ അംറ ബിഹി മഹ്മൂലുൻ അല ബത്തിദായിൽ ഖുതുബത്തി. നിങ്ങൾ ഉദ്ധരിച്ച ഹദീസ് ഉണ്ടല്ലോ കുല്ലു അമ്രിൻ ദീബാൽ എന്ന് പറഞ്ഞ ഹദീസ്, അത് ഖുതുബ പ്രസംഗത്തിന്റെ തുടക്കത്തിൽ വരുന്നതിനെ കുറിച്ചാണ് ആ ഹദീസ്. ഹദീസിന്റെ വാരിദ് ഖുതുബയെ കുറിച്ചാണ്, ലേഖനത്തെ കുറിച്ചല്ല എന്നാണ് അഞ്ചാമത്തെ മറുപടി. ഇങ്ങനെ അഞ്ച് മറുപടി ആവുമ്പോ ആ അഞ്ചാമത്തെ മറുപടി ഖുതുബ കൊണ്ടാണ്, ഖുതുബയിലാണ് എന്ന് പറഞ്ഞല്ലോ, അപ്പൊ അതൊന്ന് വിശദീകരിക്കേണ്ടി വരും. അപ്പൊ വിശദീകരിച്ചു അദ്ദേഹം, കാരണം ഇന്ന അറബിയൻ ഖതബ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ട് ഒരു പ്രസംഗകനായ വിദേശി പരിചയമില്ലാത്ത ഒരാൾ വന്ന് പ്രസംഗം തുടങ്ങിയപ്പോൾ അപ്പോഴാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കുല്ലു അമ്രിൻ ദീബാലിൻ. അപ്പൊ ഇത് ഖുതുബയെ സംബന്ധിച്ചാണ്, കിതാബത്തെ എഴുത്തിനെ കുറിച്ചും കിതാബിനെ കുറിച്ചുമല്ല എന്നാണ് മറ്റൊരു മറുപടി. അപ്പോ ഒരു ചെറിയ ആരോപണം വന്നപ്പോൾ അത് ഇമാം മുസനി തങ്ങളുടെ മുഖ്തസറിന്റെ തലക്ക് അൽഹംദുലില്ലാഹ് ഇല്ല എന്നതാണ് ആരോപണം. അതിനെ വിശദീകരിച്ച് മറുപടി പറയാൻ വ്യാഖ്യാതാവായ ഇമാം ഹാവി തങ്ങൾ മാവർദി ഇമാം തന്റെ ഹാവി കബീറിൽ അഞ്ച് മറുപടി ഒരൊറ്റ വിഷയത്തിന് പറഞ്ഞു. യഥാർത്ഥത്തിൽ ഇത് ഉന്നത ശീഷന്മാരായ ആലിമ്യങ്ങളെ കുറിച്ച് പരാതികൾ കേൾക്കുമ്പോഴേക്ക് തെറ്റിദ്ധരിക്കാൻ പാടില്ല, മറിച്ച് അതിനുള്ള വുജൂഹുകൾ കണ്ടെത്തണം, അതിനെക്കുറിച്ച് ആലോചിക്കണം. അവർക്ക് കയ്യബദ്ധം പറ്റിപ്പോയതാണ് എന്നല്ല പറയേണ്ടത്. സമകാലികരായ ലോക ഹദീസ് പണ്ഡിതൻ എന്ന് പറഞ്ഞ് ബിദായികൾ പാടിപ്പുകൊഴുത്തിയ ഒരാളുണ്ടായിരുന്നു, കഴിഞ്ഞ 5-6 വർഷം മുമ്പ് മരണപ്പെട്ടു. അൽബേനിയ എന്ന നാട്ടിലേക്ക് ചേർത്തിട്ടാണ് അയാൾ പറയല്. അയാൾ താ ജീവിച്ചത് അറേബ്യൻ നാടുകളിലാണ്. അവിടെ ഇയാളെ സ്വന്തം നാട്ടിൽ വിപ്ലവം ഉണ്ടായി, അവിടെ ജീവിക്കാൻ പറ്റാതെ ഓടിപ്പോന്നിട്ട് പിന്നെ ഈ സൗദി അറേബ്യയിൽ മറ്റൊക്കെ ആയിരുന്നു ജീവിച്ചത്. ഇയാൾ കുറച്ചു കാലം കഴിഞ്ഞപ്പോ എനിക്ക് ഹദീസ് കൂടുതലായി വ്യാഖ്യാനിക്കുകയും ഹദീസ് സഹീഹാണോ ലൈഫാണോ എന്നൊക്കെ നോക്കുന്നതിൽ എനിക്ക് കുറച്ച് കഴിവുണ്ട് എന്നൊക്കെ അയാൾക്ക് തോന്നിയപ്പോ അയാൾ അതിനനുസരിച്ച് കിതാബ് ഉണ്ടാക്കാൻ തുടങ്ങി. പക്ഷെ ആ ഉണ്ടാക്കാൻ തുടങ്ങിയതിനെ കുറിച്ച് അയാൾ പറയുന്നുണ്ട്, ഞാൻ ഈ വിഷയം പഠിക്കാൻ തുടങ്ങിയത് ഇമാം ഗസ്സാലി തങ്ങൾ ഹുജ്ജത്തുൽ ഇസ്ലാം അബി ഹമീദുൽ ഗസ്സാലി റളിയല്ലാഹു അൻഹുവിന്റെ ഇഹ്യയിൽ കൊണ്ടുവന്ന ഹദീസുകളെ കുറിച്ച് ഒരുപാട് ആക്ഷേപം വന്നപ്പോൾ അതിലെ എല്ലാ ഹദീസും ഒന്നും ഒഴിവാക്കേണ്ട ഹദീസൊന്നുമല്ല, കുറച്ചെന്തോ ലൈഫ് ഉണ്ടാവും, ബാക്കിയൊക്കെ ഉപകാരപ്രദമാണ് എന്ന് പറയാൻ വേണ്ടി അത് വിശദീകരിച്ചുകൊണ്ട് ഇമാം ഹാഫിദുൽ അസ്കലാനി തങ്ങളുടെ ഷെയ്ഖായ ഹാഫിദുൽ ഇറാഖി റഹ്മഹുല്ലാ അദ്ദേഹം എഴുതിയ തഖ്രീജു അഹാദീസിൽ ഇഹ്യ, ഇഹ്യാഉലൂമിലെ ഹദീസുകളുടെ തഖ്രീജ് എന്ന് പറഞ്ഞാൽ ലൈഫാണോ സഹിയാണോ ആരുദ്ധരിച്ച് എവിടെ ഉണ്ട് എന്ന് പറയലാണ്, അത് ഇൽമുൽ ഹദീസിൽ തഖ്രീജ് എന്നാണ് എന്റെ പേര്. അപ്പൊ ആ തഖ്രീജുൽ അഹാദീസിൽ ഇമാം അസ്കൽ ഹാഫിദുൽ ഇറാഖി തങ്ങളുടെ കിതാബ് ഓതിപ്പഠിച്ചിട്ടാണ് ഞാൻ ഈ ഫന്നിലേക്ക് പ്രവേശിക്കുന്നത് എന്ന് അൽബാനി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പിന്നെ പിന്നെ ഉപരിക്ക് ഹാഫിദുൽ ഇറാഖിനൊന്നും വലിയൊരു കാര്യമല്ല. പിന്നെ അദ്ദേഹം കൂടുതൽ പഠിച്ചത് ഇമാം സുയൂത്തി തങ്ങളുടെ ജാമിഉ സഗീറാണ്. പിന്നെ സുയൂത്തി ഇമാമിനെയും കുറ്റം പറയാൻ തുടങ്ങി. ചുരുക്കി പറഞ്ഞാൽ അവസാനം അദ്ദേഹം സിഹാഉ സിത്തയിലെ ബുഖാരിയും മുസ്ലിമും അല്ലാത്ത 4 കിതാബുകളെയും മിസ്റ്റർ അൽബാനിയുടെ തസഹീഹും തളീഫും എന്ന പേരിൽ 2 കഷ്ണമാക്കി. സഹീഹു അബി ദാവൂദ്, ളൈഫു അബി ദാവൂദ്. ആരുടേത്? അൽബാനിയുടെ. സഹീഹു തുർമുദി, ളൈഫു തുർമുദി, അൽബാനിയുടെ. അപ്പൊ ഇപ്പൊ പുതുതായി വരുന്ന അറേബ്യൻ കുട്ടികൾ ഹദീസ് ഉദ്ധരിക്കുമ്പോ അതിന്റെ ഷായ പറയുന്നത് സഹഹുൽ അൽബാനി ഫി സഹീഹി എന്നാണ്. അപ്പൊ ഇയാൾ ലോക പണ്ഡിതനാണെന്ന് തോന്നിപ്പോ. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ, പൂർവഗാമികളായ ആളുകളെ കുറിച്ച് എന്തെങ്കിലും ഒന്ന് കേൾക്കുമ്പോഴേക്ക് അങ്ങ് കുറ്റപ്പെടുത്തി പറയാം, അത് അവർക്ക് തെറ്റുപറ്റിയതാണ്, ഞാൻ എല്ലാത്തിലും രീതിയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ കള്ളി വെളിച്ചത്തായ ഒരു ഹദീസ് നമ്മൾ മിഷ്കാത്തിൽ ഓതി പഠിക്കുന്ന ഹദീസുകളുടെ കൂട്ടത്തിൽ
മൻശല്ല ശുല്ല ഫിന്നാർ ഇത്തബിഉ സവാദൽ ആലം, ഭൂരിപക്ഷത്തെ നിങ്ങൾ പിൻപറ്റുക. ഫൈനഹു മൻശല്ല, ആരെങ്കിലും ഒറ്റപ്പെട്ട് നിന്നാൽ ശുദ്ധ ഫിന്നാർ, ഓ നരകത്തിലേക്ക് ഒറ്റപ്പെട്ടു പോകും എന്നൊരു ഹദീസുണ്ട്. വളരെ പ്രസിദ്ധമായ ഹദീസാണ്. ഹാക്കിമ് അദ്ദേഹത്തിന്റെ മുസ്തദ്റക്കിലും മറ്റുമൊക്കെ ഉദ്ധരിച്ച ഹദീസാണ്. ഈ ഹദീസ് മിഷ്കാത്തിലുണ്ട്. മിഷ്കാത്തിന്റെ ടിപ്പണിയായിട്ട് ഈ അൽബാനി ഒരു ടിപ്പണി ഉണ്ടാക്കി മിഷ്കാത്തിന് ഇങ്ങനെ അടിക്കുറിപ്പ്. ആ അടിക്കുറിപ്പ് എഴുതിയ കൂട്ടത്തിൽ ഈ ഹദീസ് എത്തിയപ്പോൾ ഇദ്ദേഹം പറയുകയാണ്, എന്ന ഹദീസ് അത് ഇവിടെ ക്രോഡീകരിക്കപ്പെട്ടുള്ള അച്ചടിച്ച കിതാബുകളുണ്ടല്ലോ, സിയാവുസിത്തെ ആവട്ടെ അതല്ലാത്ത കിതാബുകളാവട്ടെ, ആ കിതാബുകളിലൊന്നും ഞാൻ പരതിയിട്ട് കണ്ടില്ല എന്ന് മാത്രല്ല, എന്റെ കയ്യിൽ നൂറുകണക്കിന് കയ്യെഴുത്ത് പ്രതികളുമുണ്ട് ഹദീസിന്റെ. അതൊന്നും നോക്കിയിട്ട് എവിടെയും ഈ മൻശദ ശുദ്ധ ഫിന്നാർ കാണുന്നില്ല എന്ന് ഈ അൽബാനി മിഷ്കാത്തിന്റെ അടിക്കുറിപ്പിൽ എഴുതി വച്ചു. അപ്പൊ ഭയങ്കര ഒരു സംഭവമാണുള്ളത്. മിഷ്കാത്തിൽ വന്ന ഈ ഹദീസിന് എവിടെ അടിസ്ഥാനം ഇല്ല എന്നാണല്ലോ ഇയാൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ ഇയാൾ ഇങ്ങനെ ഒരു പോയത്തം തന്നെ പറയുന്ന ഒരാളാണ്, അതേസമയത്ത് ലോക പണ്ഡിതനായി അഭിനയിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇദ്ദേഹത്തിന്റെ കള്ളി ജനങ്ങൾക്ക് മുത്താലിമുകൾക്ക് മനസ്സിലാക്കി കൊടുക്കണം എന്ന അർത്ഥത്തിൽ ചില അറബി പണ്ഡിതന്മാർ ഇതിന് എതിരെ ചില ഗ്രന്ഥങ്ങളൊക്കെ എഴുതി. അതിലവർ പറഞ്ഞു, മൻശദ ശുദ്ധ ഫിന്നാർ എന്നുള്ളത് വളരെ പ്രസിദ്ധമായ ഹദീസാണ്, നമ്മൾ അഹ്ലുസുന്നയുടെ ചർച്ചയിലൊക്കെ സാധാരണ ഉദ്ധരിക്കുന്ന ഹദീസാണ്. അത് ഇമാം ഹാക്കിം അദ്ദേഹത്തിന്റെ മുസ്തദ്റക്ക് ഉദ്ധരിച്ചിട്ടുണ്ട്. അൽബാനിക്ക് അത് കിട്ടാത്തതിന്റെ കാരണം ഇയാള് അടിസ്ഥാനപ്പെടുത്തുന്നത് ഇൻഡെക്സാണ്. അക്ഷരക്രമത്തിൽ രേഖപ്പെടുത്തി ഇൻഡെക്സ് ഇയാളെ കയ്യിലുണ്ട്. ഓരോ കിതാബ് വരുമ്പോഴും ആ കിതാബ് ഇയാൾ ഇൻഡെക്സ് ഉണ്ടാക്കും ബാക്കിൽ. ഇൻഡെക്സുകൾ തുടങ്ങൽ എങ്ങനെയാണ്? അക്ഷരത്തിലാണ്. ഇപ്പൊ മൻശദാന്ന് തുടങ്ങണമെങ്കിൽ മീമിലാണ് തുടങ്ങേണ്ടത്, മൻശദ ശുദ്ധ ഫിന്നാർ. പക്ഷെ ഈ ഹദീസിന്റെ റിവായത്ത് എങ്ങനെയാണ്? ഫഇന്നഹു മൻശദ ശുദ്ധ ഫിന്നാർ എന്നാണ്. അപ്പൊ ഇയാൾ മൻശദാന്ന് പറഞ്ഞ എവിടെ നോക്കിയിട്ട് ഈ സംഭവം കാണുന്നില്ല. ഇയാൾ യഥാർത്ഥത്തിൽ അതിന്റെ മത്തിന് കാണാതെ അറിയുന്ന ഒരാളായിരുന്നെങ്കിൽ, നാം നേരത്തെ കേട്ടല്ലോ ഇമാം അഹമ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു 10 ലക്ഷം ഹദീസുകൾ അറിയാം. 10 ലക്ഷം ഹദീസുകൾ മാത്രമല്ല, ഒരു ഹദീസിന് ചുരുങ്ങിയത് 3 റിപ്പോർട്ടർമാർ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് എന്ന് കൂട്ടിയാൽ 30 ലക്ഷം റിപ്പോർട്ടർമാരായി. 3 മില്യൺ. അപ്പൊ 3 മില്യൺ റിപ്പോർട്ടർമാരും 1 മില്യൺ ഹദീസും, ഈ 4 മില്യൺ ശേഖരം ഡാറ്റാബേസിൽ നിന്ന് ഏതെങ്കിലും ഒരു മുഹദ്ദിസിനെ കുറിച്ച് ഒരു ചോദ്യം ചോദിക്കുമ്പോഴേക്ക് ഉടനെ തന്നെ ഇമാം അഹ്മദ് ഹംബൽ തങ്ങളുടെ മറുപടി വരും, ആ ആൾ ഒന്നുകിൽ സിഖത്താണ് അല്ലെങ്കിൽ ലൈഫാണ്, ഇങ്ങനെ എടുക്കണം. ഇതാണ് ഹാഫിദുകളുടെ ശൈലി. പക്ഷെ ഇയാൾ ഇങ്ങനെ ഈ അച്ചടിയെ ആധാരമാക്കുന്ന, പേജുകളെ ആധാരമാക്കുന്ന ഇൻഡെക്സിന്റെ മുത്തബി ആയതുകൊണ്ട് ഇയാൾക്ക് ഇത് കാണാൻ പറ്റിയില്ല. അല്ലാതെ ലോകത്തെ എല്ലാ ആലിമുകൾക്കും അറിയാം ഈ ഹദീസ്. അഖീദന്റെ പണ്ഡിതന്മാർ അവിടെ കിതാബുകളിൽ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കാണാത്ത ഇയാളാണോ പിന്നെ ലഹീഫ് തുർമുദി, സഹീഹ് തുർമുദി എന്ന് പറഞ്ഞ ഹദീസ് ഉണ്ടാക്കാൻ പോകുന്നത്? എങ്ങനെയാണ് ഇയാൾ അവലംബിക്കുക എന്ന് ഇദ്ദേഹത്തിന്റെ എതിരായ ഗ്രന്ഥങ്ങൾ ഉണ്ടാക്കിയ പണ്ഡിതന്മാർ ചോദിച്ചു. ഇത് നമ്മുടെ മുതാലിമുകൾ വളരെ ശ്രദ്ധയോടെ കാണേണ്ടതാണ്. കാരണം പുതുതായി ഹദീസുകൾ ഉദ്ധരിക്കുന്ന ആളൊക്കെ അതിന്റെ അടിക്കുറിപ്പായിട്ട് സഹഹുൽ അൽബാനി ഫി ഡാഷ് ഡാഷ് എന്ന കിതാബിൽ അയാൾ സഹിയാക്കിയിട്ടുണ്ട് അല്ലെങ്കിൽ അയാൾ ലൈഫ് ആക്കിയിട്ടുണ്ട് എന്ന് പറയും. തവസ്സുലിന്റെ ഹദീസുകൾ, ഇസ്തിഗാസയുടെ ഹദീസുകൾ, യാ റസൂലുള്ളാഹി ഇസ്തസ്കലി ഉമ്മത്തിക, അത് ഹാഫിദുൽ അസ്കലാനി ഫതഹുൽ ബാരിയിൽ ഇസ്തിസ്കാഇന്റെ ബാബിൽ, മുസന്നഫ് അബ്ദുർ റസാഖിനെ കുറിച്ച്, മുസന്നഫ് അബൂഷൈബയെ കുറിച്ച് ഉദ്ധരിച്ചുകൊണ്ട് ഇമാം അബൂഷൈബ അദ്ദേഹത്തിന്റെ മുസന്നഫിൽ ഈ ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട്, ബി ഇസ്നാദിൻ സഹീഹിൻ എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനത്തെ ഹദീസിനെ കുറിച്ചൊക്കെ ഈ അൽബാനി ലൈഫുൻ മൗദൂഉൻ ലൈഫ് എന്ന് പറയും. അപ്പൊ അയാൾക്ക് പറ്റാത്ത, ബിദഅത്തിനോട് യോജിക്കാത്തതൊക്കെ തള്ളിപ്പ്. അപ്പൊ അങ്ങനെ ബിദഅത്തിന്റെ പ്രചാരണം നടത്തുകയും അതിന് യോജിക്കാത്തവരെ തള്ളുകയും ചെയ്യുന്ന ആള് ഹദീസിന്റെ ഫന്നിൽ പ്രബലനല്ല, അത്തരം ആളുകൾ എടുക്കാൻ പാടില്ല എന്ന് ഇൽമുൽ ഹദീസിൽ തന്നെ നിയമമുണ്ട്. അപ്പൊ ചുരുക്കത്തിൽ നമുക്ക് ഫിഖ് ആയാലും ഹദീസ് ആയാലും ആ ഫന്നുകളിൽ വരുന്ന ചർച്ചകൾ
ആ ചർച്ചകളിലെ ഓരോ വിഷയവും പ്രത്യേകം പരിഗണിച്ചുകൊണ്ട് വേണം നമുക്ക് അതിൻ്റെ മസല മനസ്സിലാക്കാൻ എന്ന് ഇത്തരം വിഷയങ്ങൾ നമുക്ക് മനസ്സിലാവും. മാത്രവുമല്ല, ഇമാം മുസ്ലിയെ തൊട്ട് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞല്ലോ, ഇമാം മുസ്ലിയിൽ നിന്ന് പഠിച്ച അടുത്ത തലമുറയിലെ പണ്ഡിതന്മാരിൽ പ്രമുഖനാണ് സക്കരിയ ഇബ്നു യഹ്യ സാജി. സക്കരിയ ഇബ്നു യഹ്യ അസ്സാജി ബിസ്സീൻ, ഇദ്ദേഹത്തിന്റെ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചാൽ ഇമാം മുസ്ലിയുടെ ശിഷ്യനാണ്. പക്ഷേ അദ്ദേഹം നമ്മുടെ വിശ്വാസ ശാസ്ത്രത്തിലെ പ്രമുഖ ഇമാമായ ഇമാം അബുൽ ഹസൻ അശ്അരി റളിയല്ലാഹു അൻഹുവിന്റെ ഉസ്താദാണ്. അശ്അരി ഇമാമിന്റെ ഉസ്താദായ സക്കരിയ ഇബ്നു യഹ്യ സാജി, അദ്ദേഹം അശ്അരി ഇമാമിന്റെ ഉസ്താദാണ് എന്ന വിഷയം വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. എന്തുകൊണ്ടെന്നാൽ വിശ്വാസ ശാസ്ത്രത്തിൽ നാം പഠിക്കുന്ന പ്രധാനപ്പെട്ട കിതാബായ ഇമാം നസഫിയുടെ അഖായിദ്, അതിന് ഇമാം തഫ്താസാനിയുടെ ഷറഹുൽ അഖായിദ്, ആ ഷറഹിൽ തഫ്താസാനി ഇമാം പറയുന്നുണ്ട്, ഇമാം അശ്അരി റളിയല്ലാഹു അൻഹു നേരത്തെ മുഅ്തസിലി അനുഭാവിയായിരുന്നപ്പോൾ തന്റെ ഗുരുവായ ജുബ്ബായിയുടെ സുന്നി വിരുദ്ധ ആശയങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തിരുന്നു, അതിന് വാദപ്രതിവാദം നടത്താനൊക്കെ പോകുമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ സുന്നി വിരുദ്ധ ആശയത്തിന്റെ അടിസ്ഥാനം തന്നെ അദ്ദേഹത്തെ പൊളിക്കുന്നതാണെന്ന് മനസ്സിലായപ്പോൾ ഉസ്താദിനോട് ചില ചോദ്യങ്ങൾ ചോദിച്ചു. ആ ചോദ്യങ്ങളിൽ ഉസ്താദിന് മറുപടി പറയാൻ കഴിഞ്ഞില്ല. അങ്ങനെ മറുപടി പറയാതെ, ഉസ്താദിന് മറുപടി പറയാതിരിക്കുന്നത് ഫിഖിൽ മറുപടി പറയാതിരിക്കും പോലെയല്ല. ഫിഖിൽ ഇപ്പോൾ വളരെ കാര്യപ്പെട്ട ഒരു സംശയം സഹസ്സുന്ന ഒരാൾ ഉന്നയിച്ചു, എനിക്കത് മറുപടി പറയാൻ കഴിഞ്ഞില്ല, എന്നാൽ അതിന് മറുപടി ഇല്ല എന്നല്ല അർത്ഥം. അത് ഞാൻ വേറെ നോക്കിയിട്ട് പറഞ്ഞുതരും. പക്ഷേ അഖീദയുടെ അടിസ്ഥാനപരമായി അതിന്റെ വാദം തന്നെ ഉന്നയിക്കുന്ന ഒരാൾക്ക് ആ വിഷയം സമർത്ഥിക്കാൻ കഴിയാതിരിക്കുമ്പോൾ ആ വാദം തന്നെ തെറ്റാണെന്ന് വരും. അങ്ങനെ തെറ്റാണെന്ന് വന്നപ്പോ ഫതറഖൽ അശ്അരിയു മദ്ഹബഹു, ജുബ്ബായിയുടെ മദ്ഹബിന് അശ്അരി ഇമാം ലാൽ സലാം പറഞ്ഞു ഞാൻ ഇതിനില്ല. അപ്പൊ ഉസ്താദിനെ വിട്ടല്ലോ, ജുബ്ബായി എന്ന ഉസ്താദിനെ വിട്ടു, മുഅ്തസിലി ഉസ്താദിനില്ല. പക്ഷെ അങ്ങനെ ഇല്ലാതെ അദ്ദേഹം എന്തിലേക്ക് മടങ്ങി? അഹ്ലു സുന്നയിലേക്ക് മടങ്ങി. അഹ്ലു സുന്നയിലേക്ക് മടങ്ങി എന്ന് പറയുമ്പോൾ ഉടനെ ചോദ്യം വരും, എന്നാൽ അഹ്ലു സുന്നയിലുള്ള ഇമാം അശ്അരിയുടെ ഗുരു ആര്? ജുബ്ബായി ഒഴിവാക്കിയിട്ട് പിന്നെ കിട്ടിയ ഗുരു ആര്? അപ്പോൾ ആ ചരിത്രം ശൃംഖല പൂർത്തിയാക്കണമെങ്കിൽ അതിൽ പ്രധാനപ്പെട്ട ഒരു കണ്ണിയാണ് സക്കരിയ ഇബ്നു യഹ്യ അസ്സാജി ബിസ്സീനി വൽ ജീമി. അദ്ദേഹം ബസറക്കാരനാണ്. അൽ ഹാഫിളു അഹദുൽ അയിമ്മത്തി സിഖാത്തി അഖദ അനിൽ മുസനി വർ റബീഉ, മുസനി ഇമാമിനത്തിൽ നിന്നും റബീഉൽ മുറാദി എന്നവരിൽ നിന്നും ഇമാം ഷാഫി ഇമാമിന്റെ ശിഷ്യന്മാരായ അദ്ദേഹം പഠിക്കുകയും വഅഖദ അൻഹു, ആ സക്കരിയ ഇബ്നു യഹ്യ എന്നവരിൽ നിന്ന് പഠിച്ചതാണ് അഷീഖ് അബുൽ ഹസൻ അശ്അരി മദ്ഹബ് അഹ്ലു സുന്നയുടെ ഇമാമായ അശ്അരി ഇമാം. അങ്ങനെയുള്ള സക്കരിയ ഇബ്നു യഹ്യ എന്നവർ ഫിഖിൽ വലിയ ഫഖീഹ് ആയിരുന്നു. അദ്ദേഹം വിശ്വാസ ശാസ്ത്രത്തിലും ഉഷാറാണ്, മുഹദ്ദിസുമാണ്, ഫഖീഹുമാണ്. അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങൾ ഇമാം റാഫി തങ്ങൾ അദ്ദേഹത്തിന്റെ ഷർഹുൽ കബീറിൽ ഉദ്ധരിച്ചിട്ടുണ്ട്. വായ്പ കൊടുക്കുന്ന അധ്യായത്തിൽ, വായ്പ കൊടുക്കുന്ന അധ്യായത്തിൽ ഒരു ചർച്ച, അല യാറത്തിൽ അർളി ലിൽ ബിനാഇ വൽ ഖിറാസ്, ഒരകളയിൽ കയ്യിൽ ഭൂമിയുണ്ട്, ഇയാളെ കയ്യിലുള്ള ഭൂമി മറ്റൊരാൾക്ക് വായ്പ കൊടുക്കുക, എന്തിന്? ബിൽഡിംഗ് ഉണ്ടാക്കാൻ. നമ്മൾ ഈ പെട്ടെന്നൊരു സുന്നി പ്രവർത്തനം ഒരു സ്ഥലത്ത് നടക്കണം, അതിനൊരു ബിൽഡിംഗ് വേണം, ബിൽഡിംഗ് എടുക്കാനുള്ള കാശില്ല, സ്ഥലത്തിനൊക്കെ ഭയങ്കര പൈസയാണ്. ഒരു ആചാര്യ അടുത്ത് സ്ഥലമുണ്ട്, അയാൾ വെക്കൂല. അപ്പൊ തൽക്കാലം എന്ത് ചെയ്യാ? ആചാര്യടുത്ത് സ്ഥലം വായ്പ വാങ്ങി. ഇത് എവിടെയും കൊണ്ടുപോകുന്നില്ലല്ലോ, സ്ഥലമല്ല, ഭൂമിയല്ല, അവിടെ തന്നെ ഉണ്ടാവല്ലോ. വായ്പ വാങ്ങിയ ഭൂമിയിൽ ബിൽഡിംഗ് കെട്ടുക. അങ്ങനെ ബിൽഡിംഗ് കെട്ടിക്കഴിഞ്ഞാൽ ഇതാ റജാഫിൽ ആരിയെത്തി, പിന്നെ ആ വായ്പയിൽ അദ്ദേഹം മടങ്ങിയാൽ
നിശ്ചിത സമയം കഴിഞ്ഞു നിങ്ങൾക്ക് ഇതില്ല എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ ഉണ്ടാക്കിയ ബിൽഡിങ്ങോ അല്ലെങ്കിൽ അവിടെ തെങ്ങ് നട്ടതെങ്കിൽ ആ തെങ്ങോ അത് യുക്ലാവ് മജ്ജാനൻ, കാശ് കൊടുക്കാതെ നഷ്ടപരിഹാരം ഒന്നും കൊടുക്കാതെ തന്നെ അത് പൊളിച്ചു മാറ്റണം, അതിന് പൈസ ഒന്നും കിട്ടൂല എന്ന് പറയാൻ വേണ്ടിയാണ് ഈ സക്കരിയ ഇബ്നു യഹ്യ എന്നവരുടെ അഭിപ്രായം ഇമാം റാഫി തങ്ങൾ ശറുൽ കബീറിൽ കൊണ്ടുവന്നു. വഴിയുടെ പ്രശ്നം പറഞ്ഞപ്പോ സമകാലിക ചർച്ചയിൽ ഏറ്റവും ബിസിനസ് സജീവമാകുന്ന ഒന്നാണ് റിയൽ എസ്റ്റേറ്റ്. റിയൽ എസ്റ്റേറ്റ് എന്ന് പറഞ്ഞാല് മായ താലഖു ബിൽ മക്കാനി, സ്ഥലവുമായി ബന്ധപ്പെട്ടതാണ്. ഇപ്പൊ സ്ഥലത്തിന്റെ വിൽപ്പന, അതിന്റെ കൈമാറ്റം ഇതാണ്. അപ്പോൾ ചില സ്ഥലങ്ങളിൽ ഷാഫി ഫിഖിൽ തന്നെ നിയമമാണ്, തുഹഫയിലൊക്കെ കാണാം, ഒരു സ്ഥലം വിൽക്കുമ്പോൾ അതിന്റെ വഴി പറയണം, ഈ സ്ഥലത്തേക്കുള്ള വഴി ഏതാണെന്ന് പറയണം. വഴിയില്ലാത്ത സ്ഥലം വിൽക്കൽ സഹി എന്നാവൂല. ഒരു സ്ഥലത്തേക്ക് രണ്ട് വഴിയുണ്ട്, ഒരു വഴി ബാക്കിൽ കൂടിയും ഒരു വഴി ഫ്രണ്ടിലൂടെയാണ്. ഇപ്പൊ വിൽക്കുകയാണെങ്കിൽ വാങ്ങുന്ന ആൾക്ക് ഏത് വഴിയാണ് കിട്ടുക എന്ന് പറയണം. അപ്പൊ അവിടെ ഒരു ചർച്ച എന്താണ്, ഒരു പറമ്പുണ്ട്, അതിലേക്ക് ഒരു വഴി വേണം, വഴി ശരിക്കില്ല. തൊട്ടിപ്പുറത്തെ പറമ്പിന്റെ ആള് അയാൾക്ക് ഈ വഴിന്റെ സ്ഥലം കൊടുക്കാൻ താല്പര്യമില്ല. അവിടെ ശറയിൽ രണ്ട് നിയമം പറഞ്ഞിട്ടുണ്ട്. ഒന്നെന്താണ്, ഇയാൾക്ക് വഴി കൊടുക്കാം, വഴിയാക്ക, നിങ്ങൾക്ക് എപ്പോ ഇതിലൊക്കെ വഴി ഉപയോഗിക്കാം, പക്ഷെ സ്ഥലങ്ങൾക്ക് വിൽക്കൂല. ഇപ്പൊ സ്ഥലം വിൽക്കാതെ അതിലേക്ക് വഴി പോകാനുള്ള അവകാശം വിൽക്കുക, ആ മമ്മറിന്റെ ഹക്ക് വിട്ടുപോകാനുള്ള അവകാശം, അതിനൊരു നിശ്ചിത വില വെച്ച് വിൽക്കുക. എന്നാൽ എപ്പോഴത്തേക്കും വഴിയായി, സ്ഥലം കിട്ടൂലെങ്കിലും വഴി കിട്ടി. അത് തുഹഫയിലൊക്കെ വിശദീകരിച്ചിട്ടുള്ളതാണ്. രണ്ടാമത് ഇവിടെ ഇപ്പൊ ചർച്ച ചെയ്തതുപോലെ വഴി വായ്പ കൊടുക്കാൻ വേണമെങ്കിൽ, നിങ്ങളിപ്പോ ആ വീട്ടിൽ എത്ര കാലം ഉണ്ടാവും, നമ്മളിപ്പോ ഒരു മകളെ കല്യാണം കഴിക്കുന്നവര് രണ്ടു മാസം ഉണ്ടാവും, അത് കഴിഞ്ഞ് നമ്മൾ പോകും. ആയിക്കോട്ടെ, ആ രണ്ടു മാസത്തേക്ക് നിങ്ങളുടെ വഴിയില്ലാത്ത വീട്ടിലേക്ക് എന്റെ സ്ഥലത്തൂടെ പോകാനുള്ള വഴിയുടെ സ്ഥലം ഞാൻ വായ്പയായി തന്നു, നിങ്ങൾക്ക് പോകല്ലോ ഉണ്ടോ. അപ്പൊ രണ്ടു മാസത്തെ അഴിമതി കഴിഞ്ഞാല് വായ്പ വാങ്ങിയ സാധനം തിരിച്ചു കൊടുക്കുന്ന പോലെ സ്ഥലമാണെങ്കിൽ എന്നിലേക്ക് തന്നെ മടങ്ങി, പിന്നെ കിട്ടൂല. അപ്പൊ ഏറത്തായിട്ട് ഇങ്ങനെ കൊടുക്കുന്നതിന്റെ ചർച്ച ഇമാം മുസനിയെ തൊട്ട് റാഫി ഇമാം ഉദ്ധരിച്ചിട്ടുണ്ട്. സമകാലികമായ റിയൽ എസ്റ്റേറ്റ് ചർച്ചയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ചർച്ചയാണ് താനും അത്. ഞാൻ വാക്കുകൾ കൂടുതൽ നീട്ടുന്നില്ല. ഇവിടെ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, നമ്മുടെ അയിമ്മത്ത് ഏതെല്ലാം വിഷയങ്ങളിൽ ചർച്ചകളുടെ ഉന്നതിയിലേക്ക് പോയി എന്നാണ്. ഇതേപോലെ ഷാഫി ഫിഖ്ഹിലെ വളരെ പ്രധാനപ്പെട്ട മുഹദ്ദിസായ ഒരു ഫഖീഹാണ് ഇമാം ഇബ്നു ഖുസൈമ, മുഹമ്മദ് ബിൻ ഇസ്ഹാഖ് ഇബ്നു ഖുസൈമ. ഇബ്നു ഖുസൈമ മുഹദ്ദിസാണ്, ഫഖീഹാണ്. അദ്ദേഹത്തിന് അഖീദയിലും കിതാബുണ്ട്. അഖീദയിലെ കിതാബിനെ കുറിച്ച് പറയുമ്പോൾ കിതാബ് തൗഹീദ് എന്ന പേരിൽ അദ്ദേഹം ഒരു കിതാബ് അഖീദയിൽ എഴുതി. പക്ഷെ ആ കിതാബിൽ അള്ളാഹുവിന്റെ സ്ഥാനത്തെക്കുറിച്ചൊക്കെ, ഇന്ന് ബിദഅികൾ പറയുന്നത് പോലെ അള്ളാഹു ആകാശത്തിലാണ്, മുകളിലാണ്, അവയവമുണ്ട് എന്നൊക്കെ തോന്നിക്കുന്ന രീതിയിലുള്ള ഒരു കിതാബായിപ്പോയി ഈ കിതാബ് തൗഹീദ്. അതിനാൽ പിന്നെ അദ്ദേഹം ആ വാദത്തിൽ നിന്ന് മടങ്ങി, പൂർണ്ണമായും അഹ്ലു സുന്നയുടെ അടിസ്ഥാനത്തിലേക്ക് മടങ്ങി എന്ന് അബൂ താഹിറുൽ ബഗ്ദാദിയൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, അൽ ഫർഖു ബൈനൽ ഫറഖിന്റെ കർത്താവ്. അപ്പൊ ഏതാ നമുക്ക് അംഗീകരിക്കാവുന്ന ഒരാളാണ് പിൽക്കാലത്തെ അദ്ദേഹം. ആ ഇബ്നു ഇസ്ഹാഖ് ഇബ്നു ഖുസൈമയെ കുറിച്ച് നമ്മുടെ മഹല്ലിൽ കാണാം ചില ഹദീസുകൾ, ചില വിഷയങ്ങൾക്ക് തെളിവ് പറയുമ്പോ ലി ഹദീസിന്റെ റവാഹു ഇബ്നു ഖുസൈമ, ഇബ്നു ഖുസൈമ ഉദ്ധരിച്ച ഹദീസാണ് ഇവിടെ തെളിവ് എന്ന് കാണാം. ആ ഇബ്നു ഖുസൈമ ഫിഖ്ഹിൽ വലിയ പണ്ഡിതനാണ്, നൈസാബൂരിയാണ് അദ്ദേഹം. ഇമാം മുസനിയിൽ നിന്ന് റബിയിൽ നിന്നൊക്കെ പഠിച്ച ആളാണ്. അദ്ദേഹത്തിന്റെ ഒരു ചർച്ച ഒരൊറ്റ ഹദീസിനെ കുറിച്ച് മൂന്ന് വാള്യങ്ങളിൽ അദ്ദേഹം ഒരു ഗ്രന്ഥം എഴുതി. ഒരൊറ്റ ഹദീസ് എന്ന് പറഞ്ഞാൽ ഹദീസു ബരീറ, ബരീറയുടെ ഹദീസ്. ബരീറയുടെ ഹദീസ് എന്ന് സഹീഹ് ബുഖാരിക്ക് ഒരു പ്രാവശ്യം കേട്ടവർക്കറിയാം. ബരീറ എന്നത് അടിമ സ്ത്രീയായിരുന്നു മദീനയിലെ, അവരുടെ ഭർത്താവും അടിമയായിരുന്നു. ആ ബരീറ എന്നവരെ പിൽക്കാലത്ത്
വാങ്ങി മോചിപ്പിച്ചു. ആ ബൈറീറ എന്നവർ സ്വതന്ത്ര സ്ത്രീയായി. സ്വതന്ത്ര സ്ത്രീയായപ്പോൾ പെണ്ണ് ഭാര്യ സ്വതന്ത്ര സ്ത്രീയും ഭർത്താവ് അടിമയുമായി. അപ്പോ അവര് നേരെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് വന്ന് ചോദിച്ചു, നബിയെ, ഞാൻ അടിമയായിരുന്നപ്പോഴല്ലേ എനിക്ക് ഒരു അടിമയെ ഭർത്താവായി തന്നത്, ഇപ്പോൾ ഞാൻ സ്വതന്ത്രയായില്ലേ, ഇനി ഞാൻ ഈ അടിമയായ ഭർത്താവിൻ്റെ അടുത്ത് നിൽക്കേണ്ടതുണ്ടോ? അപ്പോ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് അവരുടെ അവകാശം അനുവദിച്ചു കൊടുത്തു. നിനക്ക് വേണമെങ്കിൽ അദ്ദേഹത്തെ ഭർത്താവായി നിർത്താം, അല്ലെങ്കിൽ സ്വതന്ത്രയായ നീ ഒരു അടിമയുടെ ഭർത്താവായി ഭാര്യയായി നിൽക്കേണ്ടതില്ല, നിനക്ക് ഒഴിവാക്കാം. അവിടെ സഹാബികളുടെ റിപ്പോർട്ട് കാണാം, മദീനയുടെ തെരുവോരങ്ങളിൽ ബരീറ പോകുന്ന പിന്നിൽ തന്റെ ഭർത്താവ്, ബരീറ പ്ലീസ് എന്നെ ഒഴിവാക്കല്ലേ, ഞാൻ നിന്റെ ഭർത്താവായി തന്നെ തുടരട്ടെ, ചിലപ്പോൾ അടുത്ത കാലത്ത് ആരെങ്കിലും എന്നെയും മോചിപ്പിച്ചാൽ ഞാനും സ്വതന്ത്രനായില്ലേ, അതുകൊണ്ട് നീ എന്നെ ഒഴിവാക്കല്ലേ എന്ന് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് ബരീറയുടെ പിന്നാലെ പോകുന്ന ചരിത്രം ഞങ്ങളുടെ കൺമുന്നിലുണ്ട് എന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഒരു സ്ത്രീയുടെ അവകാശ പ്രഖ്യാപനം, ഭാര്യാഭർത്തൃ ബന്ധം, സയ്യിദ് അബദ് ബന്ധം, ഇങ്ങനെ കുറെ വിഷയങ്ങൾ ഉള്ളത് കൊണ്ട് ഇബ്നു ഖുസൈമ എന്ന ഈ ഫഖീഹായ മുഹദ്ദിസായ മഹാനവർക്ക് വലഹു ഫീ ഫിഖ്ഹി ഹദീസ് ബരീറ, ബരീറന്റെ ഹദീസിന്റെ ഫിഖ് വിശദീകരിക്കുന്ന ഫീ സലാസത്തി അജ്സായിൻ, മൂന്ന് ജുസുള്ള ഒരു സമഗ്രമായ ഗ്രന്ഥം അദ്ദേഹം ഈ വിഷയത്തെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞപ്പോ നമുക്ക് അഹ്ലു സുന്നയുടെ തെളിവുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിലും ഇബ്നു ഖുസൈമ പറയാറുണ്ട്. അത് മറ്റൊന്നുമല്ല, പള്ളികളിൽ പോകുന്ന സ്ത്രീകളുടെ ഇബാദത്തിനെ കുറിച്ച്. സ്ത്രീകൾ അന്യപുരുഷന്മാർ പങ്കെടുക്കുന്ന പള്ളിയിൽ പോകേണ്ടതില്ല, വീടിന്റെ ഉള്ളാണ് അവർക്ക് ഖൈർ. അപ്പൊ ആ ഖൈറിനെയും ഒഴിവാക്കി പള്ളിയിൽ പോകേണ്ടതില്ല. അങ്ങനെ ഞാൻ നബിയെ തങ്ങളുടെ കൂടെ മസ്ജിദുൻ നബവിയിൽ വന്ന് നിസ്കരിച്ചോട്ടെ എന്ന് ചോദിച്ച ഉമ്മു ഹുമൈദ് സഈദി എന്ന മഹദിയോടാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പ്രഖ്യാപനം നടത്തിയത്. നിന്റെ വീടിന്റെ ഉള്ളിന്റെ ഉള്ളാണ് നിനക്ക് ഏറ്റവും നല്ലത്. അപ്പൊ ഈ ഹദീസിൽ നിന്ന് വിശദീകരിച്ചുകൊണ്ട് ഇബ്നു ഖുസൈമ തങ്ങൾ പറഞ്ഞു, ഇപ്പൊ എന്തു മനസ്സിലായി, മസ്ജിദുൽ ഹറാമിലും മസ്ജിദുൽ നബവിയിലും ഒരു നിസ്കാരത്തിന് ലക്ഷം അല്ലെങ്കിൽ ലക്ഷം കോടിക്കണക്കിന് നിസ്കാരത്തിന്റെ പ്രതിഫലമുള്ള പ്രതിഫല വർദ്ധനവ് അത് ഖാസ്സുൻ ബിർരിജാലി ദൂന നിസാ, അത് ആണുങ്ങൾക്ക് മാത്രമേ ഉള്ളൂ പെണ്ണുങ്ങൾക്കില്ല എന്ന് ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസിന്റെ ഫിഖ് എടുത്തുകൊണ്ട് ഇബ്നു ഖുസൈമ അദ്ദേഹത്തിന്റെ സഹീഹ് ഇബ്നു ഖുസൈമിൽ പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞതിനെ ഹാഫിളുൽ മുന്തിരി അദ്ദേഹത്തിന്റെ അത്തർഗീബു തർഹീബ് എന്ന ഗ്രന്ഥത്തിൽ ഉദ്ധരിച്ചു. ആ അത്തർഗീബു തർഹീബ് എന്ന ഗ്രന്ഥത്തിന്റെ ചെറിയൊരു ഷോർട്ട് മുഖ്തസർ ഹാഫിളുൽ അസ്കലാനി തങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട്, ഫതുൽ ബാരിയുടെ മുസന്നിഫായ അദ്ദേഹവും അഖറ അലൈഹി അതങ്ങനെ തന്നെ അംഗീകരിച്ചു. ഇബ്നു ഖുസൈമ തങ്ങൾക്ക് ഇത്രയും വലിയ ഫിഖ്ഹിന്റെ ഹദീസ് ഹദീസിൽ നിന്ന് ഫിഖ് പറയാനുള്ള വലിയ കഴിവുകൾ ഉണ്ടായിരുന്നു എന്നാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഹദീസിന്റെ ഫിഖ്ഹിന്റെ തസവുഫിന്റെ എല്ലാ മേഖലകളിലും നമ്മുടെ അയ്മത്ത് ഒരുപാട് അന്വേഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. തസവുഫിന്റെ പ്രമുഖ ഇമാമായ ഇമാം അബുൽ ഖാസിം അൽ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു ഷാഫിഈ ഫഖീഹൻ, ഇബ്നു ഖാലി ഇബ്നു ശുഹബ അദ്ദേഹത്തിന്റെ തബഖാത്തു ഷാഫിഇയത്തിൽ അദ്ദേഹത്തെ ഉദ്ധരിച്ചിട്ടുണ്ട്. അമീറുൽ മുഅ്മിനീന ഫിൽ ഹദീസ് എന്ന് നാം പറയുന്ന ഇമാം മുഹമ്മദ് ബിൻ ഇസ്മായിലുൽ ബുഖാരി റളിയല്ലാഹു അൻഹു ഷാഫി ഫഖീഹാണ്, അദ്ദേഹത്തെ ഷാഫി ഫുഖഹായിന്റെ കൂട്ടത്തിൽ എണ്ണിയതായിട്ട് കാണാം. അദ്ദേഹത്തിന്റെ സഹീഹിൽ രണ്ട് സ്ഥലങ്ങളിൽ ഷാഫി ഇമാമിനെ തൊട്ടുള്ള ചില വിശദീകരണങ്ങൾ കൊടുത്തിട്ടുണ്ട്. നേരിട്ട് ഇമാം ഷാഫിന്ന് അത് അദ്ദേഹം ഉദ്ധരിച്ചിട്ടില്ല, കാരണം ഷാഫി ഇമാമിന്റെ സമകാലികരായ ആളുകളിൽ നിന്ന് നേരിട്ട് അദ്ദേഹത്തിന് ഉദ്ധരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഷാഫി ഇമാമിലേക്ക് അദ്ദേഹം എത്തുന്നത് അഹമ്മദ് ബിൻ ഹംബലിലൂടെയാണ്. അപ്പോൾ ഇടയിൽ ഒരാൾ വരുമ്പോൾ അതിന്റെ സനദിൻ്റെ ആള് കൂടും, ആള് കുറയലാണ് ഹദീസിൽ കാര്യം, അതുകൊണ്ട് ഷാഫി ഇമാമിൽ നേരിട്ട് ഉദ്ധരിച്ചിട്ടില്ല. അപ്പൊ ഇങ്ങനെ ഫിഖ്ഹിന്റെ പണ്ഡിതന്മാരും
ഹദീസിന്റെ പണ്ഡിതന്മാരും നേരത്തെ ഞാൻ സൂചിപ്പിച്ച ഇമാം റാസിയെ പോലുള്ള തഫ്സീറിന്റെ പണ്ഡിതന്മാരും ഇപ്പൊ നാം അവലംബിക്കുന്ന തഫ്സീറുകളിൽ ഫിഖ്ഹിന്റെ സൂചനകൾ കൂടുതലുള്ള തഫ്സീർ ഏതാണെന്ന് ചോദിച്ചാൽ മാലിക്കി മദ്ഹബുകാരനായ ഇമാം ഖുർത്തുബിയുടെ അൽ ജാമിഉൽ അഹ്കാമിൽ ഖുർആൻ എന്ന തഫ്സീറുൽ ഖുർത്തുബിയിലാണ് കൂടുതൽ ഫിഖ്ഹി സൂചനകൾ തഫ്സീറിൽ ഉള്ളത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ചെറിയ രീതിയിൽ വിശദീകരിച്ചത് നമ്മുടെ മുതാലിം സുഹൃത്തുക്കൾക്ക് ഒരു വിഷയം കിട്ടുമ്പോൾ അതിന്റെ ചുറ്റുഭാഗത്തും ഒരുപാട് ചർച്ചകൾ ഉണ്ടാകും. അത് എവിടെന്നെങ്കിലും ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അല്ലെങ്കിൽ ഉസ്താദുമാരിൽ നിന്ന് കിട്ടുന്നുണ്ടോ, നമ്മൾ തന്നെ ആവർത്തിച്ച് കുറെ പ്രാവശ്യം വായിക്കുമ്പോൾ അതിന് എന്തെങ്കിലും പുതിയ സംശയങ്ങൾ ഉന്നയിക്കുന്നുണ്ടോ എന്ന രീതിയിൽ വെറുതെ വായിച്ച് അർത്ഥം വെച്ചു പോകാതെ അതിലുള്ള ഫിഖ് കണ്ടെത്താനും അതിലൂടെ നമ്മുടെ വൈജ്ഞാനിക തലങ്ങളും അന്വേഷണ തലങ്ങളും വർദ്ധിക്കാനും തീർച്ചയായും നാം പരിശ്രമിക്കണം. ആധുനിക കാലത്ത് ഒരു ഹദീസിന്റെ തുണ്ട് കിട്ടിയാൽ അത് ആരുദ്ധരിച്ച ഹദീസാണെന്ന് കാണാൻ ഇപ്പൊ വലിയ പണിയില്ല. ഇപ്പൊ ഹാഫിദ് മുഹദ്ദിസ് ഒന്നും ആവണ്ട, മിസ്റ്റർ അല്ലാമ ഗൂഗിൾ കൊടുത്താൽ അതിങ്ങനെ വരും, എവിടെ ഇന്ന സ്ഥലത്തുണ്ട്, ഇന്ന കിതാബിലുണ്ട്. പക്ഷെ ഗൂഗിളിൽ വന്നത് കൊണ്ട് അത് ശരിയാവണമെന്നില്ല, അതിലൊരു അച്ചടിത്തെറ്റ് പറ്റിയാൽ നേരത്തെ അൽബാനിന്റെ കഥ പറഞ്ഞ പോലെ ആ തെറ്റ് അങ്ങനെ തന്നെ ആവർത്തിക്കപ്പെടും. അപ്പൊ ആ കിട്ടിയ സാധനം പിന്നെ മറ്റു കിതാബുകളുമായി ഒത്തുനോക്കണം. ചില സാധനം ചില അച്ചടിച്ച കിതാബിൽ കാണുകയേ ഇല്ല. ഉദാഹരണത്തിന് ഹാഫിദ് അബ്ദുർ റസാഖ് അദ്ദേഹത്തിന്റെ കിതാബിലുള്ള അവ്വലുമാ ഖലഖല്ലാഹു നൂറു നബീക യാ ജാബിർ, ജാബിർ അള്ളാഹുവിനെ വിളിച്ചുകൊണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസുൻ നൂർ, ഇപ്പോൾ നിങ്ങൾ വായിച്ചു നോക്കിയാൽ അത് ഹാഫിദ് അബ്ദുർ റസാഖിൽ ഇല്ല. ആ ഇല്ലാത്ത ഭാഗം ഇപ്പോൾ കാണാത്തതുകൊണ്ട് അത് അതിലില്ല എന്ന് പറയാൻ പറ്റില്ല. കാരണം പൂർവ്വകാല ഹാഫിദീങ്ങൾ അബ്ദുർ റസാഖിനെ തൊട്ടത് ഉദ്ധരിച്ചിട്ടുണ്ട്. ഇപ്പൊ നേരത്തെ മാവർദി ഇമാം പറഞ്ഞ മറുപടിയിൽപ്പെട്ട ഒരു മറുപടി പോലെ അത് ഉദ്ധരിച്ചപ്പോൾ വിട്ടുപോയതാണ് അല്ലെങ്കിൽ മനഃപൂർവ്വം ചിലർ വിട്ടതാണ്. അപ്പൊ അത് മാത്രം ഉദ്ധരിച്ചുകൊണ്ട് അൽ ജുസ്ഉൽ മഫ്ഖൂദു മിൻ മുസന്നഫി അബ്ദുർ റസാഖ്, അബ്ദുർ റസാഖിന്റെ മുസന്നഫിൽ നിന്ന് വിട്ടുപോയ ഭാഗം എന്ന് പറഞ്ഞ് ആ ഹദീസ് മാത്രം ഉദ്ധരിച്ചുകൊണ്ട് ഒരു ജുസ് ഇപ്പോൾ വിൽപ്പനയിലുണ്ട്. ദുബായ് ഔഖാഫിലെ ഡയറക്ടറായിരുന്ന ഷെയ്ഖ് ഈസ അദ്ദേഹത്തിന്റെ ടീമിനെയും കൂടി ഉൾപ്പെടുത്തി ഗവേഷണം നടത്തി, അത് കണ്ടെത്തി, അതിന്റെ കയ്യെഴുത്ത് കോപ്പി അടക്കം പ്രസിദ്ധീകരിച്ച്, ഇപ്പോൾ അത് കിട്ടാനുണ്ട്. അപ്പൊ ചിലത് കയ്യിൽ ഇപ്പോൾ ഇല്ല എന്നതുകൊണ്ട് പറ്റില്ല, വേറെ ചിലത് ഇപ്പോൾ ഉണ്ട് എന്നതുകൊണ്ട് വാദിക്കാനും പറ്റില്ല. ഉദാഹരണത്തിന് സുനനു ദാരിമി എന്ന് പറയുന്ന ഇമാം ദാരിമിയുടെ സുന്നത്തിന്റെ നിലവിലുള്ള കോപ്പിയിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹായികളായ ചില സ്ത്രീകൾ ജമാഅത്തിന് പള്ളിയിൽ പോയി എന്ന് കാണിക്കുന്ന ഒരു ഹദീസ് ഉണ്ട്. ഇപ്പൊ നമ്മൾ അച്ചടിയിൽ ഉള്ളതാണ്, പക്ഷെ അങ്ങനെ ഒരു ഹദീസ് അതിൽ ഉള്ളതുകൊണ്ട് ഇവിടുത്തെ ബിദഅകൾക്ക് അതുമായി വാദിച്ച് നമ്മുടെ മുമ്പിൽ വരാൻ പറ്റൂല. കാരണം ദാരിമിയിൽ അങ്ങനെ ഒരു ഹദീസ് ഉള്ളതായി മുമ്പ് ആരും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇടക്കാലത്ത് ആരോ ഫിറ്റ് ചെയ്തതാണ് അതിൽ എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പൊ പെട്ടെന്ന് മറച്ചു നോക്കുമ്പോൾ സാധനം ഉണ്ടതായിട്ടും കാര്യമില്ല, ഇല്ല എന്ന് പറഞ്ഞത് അത് ഇല്ലാന്നും പറയാൻ പറ്റില്ല. അപ്പൊ ഇതിന്റെ അസൽ നുസ്ഖകളും അതിന്റെ ചർച്ചകളും ഒക്കെ മനസ്സിലാക്കി വേണം ഈ വിഷയങ്ങൾ പറയാൻ. കർമ്മശാസ്ത്രവുമായി ബന്ധപ്പെട്ട് നിസ്കാരത്തിന്റെ സമയം പോലത്തെ വിഷയങ്ങളിൽ വളരെ ദീർഘ വീക്ഷണമുള്ള നമ്മുടെ ഫുഖഹ പല മസ്അലകളും പറഞ്ഞിട്ടുണ്ട്. മഹല്ലിയുടെ വ്യാഖ്യാനമായ കല്ലൂബിയൊക്കെ ഉദ്ധരിച്ച ഒരു മസ്അല കാണാം, അതായത് മഗ്രിബ് നിസ്കരിച്ച് കഴിയുമ്പോൾ പിന്നെ ഷഫഖുൽ അഹ്മർ ഒളിവാകുന്ന സമയം കഴിയുമ്പോൾ ഇശ ആവേണ്ടതാണ്. പക്ഷെ ഇശാന്റെ സമയത്തിൽ അപ്പോഴേക്ക് സൂര്യൻ വന്നു, സുബിഹിയായി. ഇപ്പൊ മഗ്രിബ് കഴിയുമ്പോഴേക്ക് സുബിഹിയായാൽ ഇശാവിന്റെ അവസ്ഥ എന്തായി? അത് ഹലാലാണോ, അത് കളാണോ, അതാണോ? മഗ്രിബ് കഴിയുമ്പോഴേക്ക് സുബിഹി ആയാൽ എന്ന് പറഞ്ഞാൽ അത് വെറുതെ സാങ്കല്പിക്കാണോ? അങ്ങനെ ആവാൻ സാധ്യതയുണ്ടോ? തീർച്ചയായും ഉണ്ട്. ഇപ്പൊ നാം സ്കൂളിൽ ജോഗ്രഫിയിൽ പഠിക്കുന്നത് പോലെ തെക്കും വടക്കുമുള്ള അക്ഷാംശം 70-72 ഡിഗ്രി കഴിഞ്ഞാൽ പിന്നെ വരുന്നവർക്ക്
ചിലപ്പോൾ പെട്ടെന്ന് പകലിന് രാത്രിയാകും, ചിലപ്പോൾ നീണ്ട പകലുകളും നീണ്ട രാത്രികളും ഉണ്ടാകും. അപ്പൊ എന്തായാലും അഞ്ച് നിസ്കാരം വേണമല്ലോ. അപ്പൊ അസ്തമിച്ചു, സൂര്യൻ കാണാതായി. ഒരു 20 മിനിറ്റ് കഴിയുമ്പോഴേക്ക് സൂര്യൻ പിന്നെയും പൊങ്ങി. പിന്നെ ആ സൂര്യൻ ഇപ്പോഴൊന്നും അസ്തമിക്കുന്നില്ല. അപ്പൊ ഇശാഖ് അതാണോ കഥാണോ, അത് കുറച്ചുകൂടി വ്യക്തമായി ഇമാം ഹൈതമി റഹ്മുള്ള തുഹഫയിൽ തന്നെ ആ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്. നേരത്തെ കല്ലൂബി ഉദ്ധരിച്ചു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ നോക്കുമ്പോ അത് നിലവിലുള്ള ഭൗതിക യാഥാർത്ഥ്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകളാണ്. അത് നമുക്ക് മനസ്സിലാക്കുകയും അതിന്റെ അന്വേഷണങ്ങൾ നടത്തുകയും വേണം. അദ്ദേഹം പറഞ്ഞിട്ടുള്ള മറുപടി, പൂർണമായി ഷഫഖുൽ അഹമ്മദ് കിട്ടുന്ന ഏറ്റവും അടുത്ത നാട്ടിലേക്ക് ചേർത്തി നോക്കിയിട്ടാണ് അവിടെ നിന്ന് അങ്ങോട്ടുള്ള എല്ലാ ആളും നിസ്കരിക്കേണ്ടത് എന്നാണ്. ആ മസലയിലുള്ള നിയമം അതാണ്. അപ്പൊ ചുരുക്കത്തിൽ നമ്മുടെ മഹാന്മാരായ പണ്ഡിതന്മാർ യാതൊരു ഭൗതിക ആഗ്രഹവും ഇല്ലാതെ, പ്രശസ്തി ആഗ്രഹിക്കാതെ, സമ്പത്ത് ആഗ്രഹിക്കാതെ, തങ്ങളുടെ കയ്യിലുള്ളതെല്ലാം ദീനിനു വേണ്ടി ചെലവാക്കി അവർ നടത്തിയ യാത്ര നമ്മുടെ കയ്യിലേക്ക് ദീനിനെത്തിക്കാൻ വേണ്ടിയാണ്. ഇപ്പൊ നമ്മുടെ അലസത കൊണ്ടും അവഗണന കൊണ്ടും അത് അടുത്ത തലമുറക്ക് കിട്ടാതെ പോകരുത് എന്ന് മനസ്സിലാക്കി നമ്മളതിനെ കൂടുതലായി പഠിച്ചെടുക്കാൻ ശ്രമിക്കുകയും ഇനി നമ്മോട് ചോദ്യം ചോദിക്കാൻ വരുന്ന അടുത്ത തലമുറ അവർ ടെക്നോളജിയിലും ഭൗതികവിദ്യയിലും കൂടുതൽ പുരോഗമിച്ചവരാകുമ്പോൾ നിങ്ങളെ ചോദ്യമൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല എന്ന് അവരോട് പറയാൻ പറ്റില്ല. മറിച്ച് അതൊക്കെ നാം പരിഹരിച്ചു തരാം എന്ന് ആത്മവിശ്വാസത്തോടെ പറയാൻ പറ്റുന്ന ഒരു തലമുറയായി നമുക്ക് മാറാൻ കഴിയണം. അതിന് എല്ലാവിധ തൗഫീഖും അല്ലാഹു നൽകുമാറാവട്ടെ. അന്വേഷണ പരിശ്രമങ്ങളിൽ നമ്മുടെ ചെറിയ ചെറിയ പരിശ്രമങ്ങൾ, ഒരാൾക്ക് രണ്ട് വെള്ളം കിട്ടിയാൽ അതിൽ ഒന്ന് നജസാണ്, മറ്റൊരു നജസല്ല, ഏതാണിന് അടയാളമൊന്നും കിട്ടുന്നില്ല. എന്നാൽ എന്ത് ചെയ്യണം എന്നതിൽ ഫിഖ്ഹിൽ പറഞ്ഞിട്ടുള്ള ഇബാറത്ത് വല വിജ്തഹദ ഫി ഇനായിനി, രണ്ട് ഇനായിൽ ഇജ്തിഹാദ് നടത്തിയാൽ എന്നാണ്. ഇപ്പൊ നമ്മൾ ഈ ചെറിയ അന്വേഷണത്തിന് പോലും ഇജ്തിഹാദ് എന്ന പേര് എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താണ്? നാം വളരെ സൂക്ഷ്മമായി ആ കാര്യങ്ങൾ ചർച്ച ചെയ്യണം എന്നാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരം വേദികളും അവസരങ്ങളും നന്നായി ഉപയോഗിക്കുകയും വിശുദ്ധ അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ എല്ലാ ഉലൂമുകളും സമാഹരിച്ച് ശത്രുക്കളെ എതിർക്കാനും നന്മയുടെ ആളുകൾക്ക് അത് എത്തിച്ചു കൊടുക്കാനുമുള്ള എല്ലാവിധ തൗഫീഖും അല്ലാഹു നൽകട്ടെ. നമ്മുടെ ഇൽമിലും അന്വേഷണങ്ങളും അല്ലാഹു ബർക്കത്ത് നൽകുമാറാവട്ടെ. നാളത്തെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അഹ്ലു സുന്നത്തിന്റെ ആശയം പ്രചരിപ്പിച്ച ആളുകളിലും അവിടുന്ന് നാളെ തൃപ്തിപ്പെടുന്ന ഇബാദുകളിലും പെടുത്തി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് വാഖിറു ദുആ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.